Traveling is indeed a joy, especially when we are talking of vacations. And speaking from this part of the world, which is the Gulf countries, we are families that look forward to unite with families. And that's a joy all about traveling, especially the little children who look forward to it, the families who are really struggling to make both ends meet together. They gather money or they collect money, they plan for this travel. And when you buy tickets and you go to the airport and you're told, like, you wait. We're not sure if the flight is going to take off. We're not sure if it's going to happen in the next 2 to 3 days. Well, this is the subject that we're going to discuss on this segment of The Viewpoint from the 973 show. Since May 2024, that is this year, Air India Express has cancelled 300 flights. I'm not sure if the flight tonight is taking off or not. We do not have any clue of what's happening. So joining me this evening on this segment to share the woes and concerns and as to what we can do, any possible suggestions, solutions, not that we're going to make a difference overnight, but still, we need our voices to be heard. And with me are 4 representatives of the community. I'll start with the woman, the lone woman on the panel, Dr. Surabhila Patali. You're a lecturer with the BIBF. And you represent a common expatriate, a common traveler, who's looking forward to a travel, as I said in the beginning. Then we have with us the president of Pravasi Legal Cell and a very renowned social worker, Sudhir Thirunilath. So Sudhir, you will be able to tell us about the legal side of how people can fight this legally and what are the kind of concerns that you would receive. And I have yet another social worker with me, Balachandran Konnakad. You will also be able to tell us, like, how do you find this menace affecting the society? And last but not least, a very important part of the industry, Mr. Tilagarajan, who is the director of Al Naomi Travels. Thank you for joining us and welcome to The Viewpoint. So to begin with, let me throw this question open to all 4 of you. I just gave a statistics. 2024 May till date, 300 flights of Air India Express has been cancelled. How do you look at this phenomenon? I don't think we've seen this ever in the history. Who would like to go first? The title itself is very, very relevant. The statistics is already mentioned. Putting myself in the shoes of a frustrated expatriate who... Thank you, Surabhila. I missed the name of the topic. Flight frustration. Yeah, right. Thank you. You know, putting myself as a frustrated expatriate, I literally don't know, because the problems faced by every expatriate who looks forward to go back to a home country or maybe traveling for any purpose for that reason, maybe attending an interview or going for a family reunion or maybe health issues has made us made this travel compulsory, whatever reason is put forward, you know, this last minute cancellations, any other interruptions on from the side of Air India or any airlines in particular, in general, yes. It is really, you know, enough is enough. We have been facing this for a long time, and this last minute cancellations is, as I already told, the purpose of travel is we don't travel for fun. Because we are spending money and we are traveling. So we have a purpose for our travel. And when the purpose is not met, not because we have not planned it right, not because we have not paid the fare, it's just because of the negligence or what. Because the cancellations in airlines or by Air India is maybe... There are justifications. Air India Express. There are justifications, but then there should be an alternative in such cases where there are unavoidable circumstances when it is getting cancelled. Alternative options should definitely be given to us. You know, the yes. financial loss definitely is high, because not it's not just that we are paying them in hundreds
We are paying them huge money, huge, yes. And vacation fare, though, I'm not talking about it as of now. Because we will come to that point. Exactly. We will come to that point. That's again yet another concern. About the cancellations, yes. Now. And the fare even otherwise is high. And when we are at stake, you know, we are given a situation where, and the communication is very poor. Like, we, the last minute, we get to know that. And being a woman, you know, I am someone, especially traveling alone in Air India is out of question. We never think of such a situation recently these days. And this vacation, actually, because of official commitments, I and my husband was not in a position to travel. But my kids, who are young, who definitely wanted to go back to home, and, you know, they wanted to visit their family. But then, since we have to travel to Kannur and our only option is Air India Express, First of all, we are not confident in sending them alone because... anything can happen exactly, anytime. Exactly, exactly. So that fear, actually, we have lost the trust as an expatriate or as a passenger when we choose a flight like Air India. Thank you, Surabhila, for that good start. You touched upon various aspects of what we are going to discuss here. Yeah. To begin with, can I have your opening remarks, Sudhir, on this topic? Namke topic, we'll take it in both the languages because, as Surabhila just rightly pointed out, Malayali sectors naane the ethum kodal affected aayirikkunnathu. So feel free to talk in both the languages, please. Anyway, thank you very much for 973 to taking a very sensitive issue, especially most of the expatriates was getting a vacation after 2 years or 1 year like that, and related to the school holidays and all. So now all are very eagerly waiting for the reunion and everything. For here, if the person is supposed to travel to India, it's okay. It's the distance is very less. Because if you go for in India sector, from especially from Calicut, in Kerala sector, the people has to come around 4 to 5. Maybe hours it is more before. Than. Yes. Especially yes. All the roads, there is road work is going on. So if it is taking a 2 hours journey also, we have to come early around 5 hours before. So that is another issue. And especially the flights will be early morning. And they are coming till the airport and they cannot even enter to the airport is a big issue. Because there is no access for them to stay or anything, or even they had to stay in the cars because most of them, they will be rented cars and all. Yeah. They will drop them and go. Yes. That is another issue. So if they reach there, some of them, they have got a mobile. Only that is connected to internet. Air India, our information, WhatsApp, email, maatrame aayikkullo. Yeah. സാധാരണക്കാരുടെ ഒരുപാട് പ്രോബ്ലം ഉണ്ടാക്കുന്ന ഒരു ഇഷ്യൂ ആണത്. അതിൽ എയർ ഇന്ത്യ വളരെ ലാഘവത്തോടെയാണ് കാണുന്നത്. കാരണം ഇത്രയേറെ ഫ്ലൈറ്റ് ക്യാൻസലേഷൻ വന്നിട്ട് പോലും ഒരു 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 പിന്നെ അപ്പോളജി ഫ്രം ദ മാനേജ്മെന്റ് സൈഡ് ആറ്റിറ്റ്യൂഡ് പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഇസ് എ സർട്ടൺ റീസൺ കാരണം കൊണ്ടാണ് ഇത് വരുന്നത്. ഈവൻ ഓക്കെ, ഒരു 10 or 20 flights cancel aayikkanal ini in future there is more cancellation ennu varumbom adine oru alternate arrangements idu cancel aayikkanal ee aalkarku thirichu pogan ella flights fully booked aanu appo immediate aayittu udane join cheyina aalkarundu idu flight cancel aadana ivurthe പിന്നെ എംപ്ലോയീസിനോട് പറയാൻ പറ്റില്ല. അവർ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. ഈവൻ സമ്മർദ്ദം വിസയുടെ ലാസ്റ്റ് ഡേറ്റുള്ള ആൾക്കാരുണ്ടാവും, ഒരു രണ്ടു ദിവസം വരുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ഒക്കെ അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരുത്തുന്ന ഒരു ഇഷ്യൂ ആണ്. സോ ഐ തിങ്ക് എയർ ഇന്ത്യ, എസ്പെഷ്യലി ഐ എം ടോക്കിംഗ് അബൌട്ട് അതർ എയർലൈൻസ് ഓൾസോ ഇസ് ദയർ, ബട്ട് ഇറ്റ് ഇസ് എ വെരി ഫ്യൂ, ഓൺലി ഇൻ 1 week സംടൈം ഓർ 2 weeks ഇൻ വൺസ്. അത് നമുക്ക് ആക്സെപ്റ്റബിൾ ആണ്. പലപ്പോഴും അങ്ങനെ ഒരു ഡിലേ വരാം. ഇപ്പം ഈ ഫ്ലൈറ്റ് പോകുന്ന ഒരു ഉറപ്പ് പോലും ആർക്കും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പൊ എല്ലാരും നിൽക്കുന്നത്. വളരെ കറക്റ്റാണ്. ഇപ്പം ഈ ടോപ്പിക്കിന്റെ ടീസർ പോസ്റ്റർ കണ്ടപ്പോ ഒരു ഫ്രണ്ട് എനിക്കൊരു വോയിസ് മെസ്സേജ് അയച്ചതിൽ പറഞ്ഞത്, ആകാശത്തിലേക്ക് പറക്കാൻ യാതൊരു അർഹതയും ഇല്ലാത്ത ഒരു എയർലൈൻസ് ആണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. നമ്മൾ എയർ ഇന്ത്യ എന്ന് പറയുമ്പോൾ, പ്ലീസ് ലെറ്റ് സ്റ്റാൻഡ് കറക്റ്റഡ്, ഇറ്റ്സ് എയർ ഇന്ത്യ എക്സ്പ്രസ്. മിസ്റ്റർ ബാലചന്ദ്രൻ, ആവശ്യത്തിൽ കൂടുതൽ സ്ട്രെസ്സുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ് എക്സ്പാറ്റ് കമ്മ്യൂണിറ്റി. പ്രത്യേകിച്ചും വെക്കേഷൻ അടുത്ത് വരുമ്പോൾ ഒരു ഫാമിലി ഓഫ് 4 ട്രാവൽ ചെയ്യണമെങ്കിൽ അവരെന്തെല്ലാം ഒരുക്കണം, അതിലൊരു വലിയൊരു ചങ്കാണ് എയർലൈൻസ് ടിക്കറ്റ് കോസ്റ്റ്.
ആ ഒരു സാഹചര്യത്തിൽ ആസ് എ സോഷ്യൽ വർക്കർ, വാട്ട് കൈൻഡ് ഓഫ് സ്ട്രെസ് ഡു യു സീ അമംഗ് പീപ്പിൾ? നമസ്കാരം. നമുക്കറിയാം ഈ പ്രവാസികൾ പൊതുവെ ഭരണകൂടത്തിൻ്റെയും അതുപോലെ സമൂഹത്തിൻ്റെയും ഒരു കറവ പശുവായിട്ടാണ് പൊതുവിൽ പ്രവാസികൾ, പ്രത്യക്ഷത്തിൽ ഗൾഫ് പ്രവാസികൾ. മിഡിൽ ഈസ്റ്റിലെ 70% പ്രവാസികളും സാമ്പത്തികമായിട്ട് ബിലോ ആവറേജ് നിൽക്കുന്ന സമൂഹം. അവരുടെ ഗവൺമെൻറ്റിൻ്റെ ആവശ്യത്തിനും സമൂഹത്തിന് കേരളത്തിൽ ഇപ്പം വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങൾ വന്ന സമയത്തൊക്കെ പ്രവാസികളെ സമീപിക്കുകയും പ്രവാസികളത് വേണ്ട രീതിയിൽ സഹകരിച്ച് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും പരമാവധി ശ്രമിക്കുകയും ചെയ്തു. എങ്കിലും പ്രവാസികളുടേതായ ഒരു പ്രശ്നം വരുമ്പോൾ സർക്കാരുകളും ഈ സംഘടനകളും ഒക്കെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഞാനൊരു 24 വർഷമായിട്ട് പ്രവാസ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ വന്ന ആ കാലഘട്ടം മുതൽ ഇന്ന് വരെ ഈ യാത്ര വിഷയം അന്നും പറഞ്ഞ് കേൾക്കുന്ന അതുപോലെ ഇന്നും പറയുന്ന ഇതിൽ യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. സർക്കാരുകൾ മാറി മാറി വരുന്നുണ്ട്. ഇന്ത്യയിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ അത്രയും തന്നെ പ്രവാസി സംഘടനകൾ ഗൾഫിലുണ്ട്. പക്ഷേ ഈ പ്രവാസി സംഘടനകളൊക്കെ പ്രവാസികളുടെ പ്രശ്നം പരിഹരിക്കുക എന്നതിനപ്പുറം അവരുടേതായ ആ സംഘടനകൾ ലക്ഷ്യം വെക്കുന്ന ചില പ്രത്യേക ഉദ്ദേശങ്ങൾ നടപ്പിലാക്കുക എന്നത് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ പൊതുവെ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം പരിഹരിക്കാൻ ആദ്യം വേണ്ടത് സംഘടിതമായ ഒരു സമൂഹ ഒരു പ്രവാസി സംഘടന ആദ്യം വേണം. പ്രവാസി സംഘടനകൾക്ക് പൊതുവായിട്ടുള്ള ഒരു ഐക്യബോധം വേണം. അതിന് വേണ്ടി ഒറ്റക്കെട്ടായി ഒരേ ശബ്ദത്തിൽ പ്രതികരിക്കാൻ തയ്യാറാവണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പ്രത്യേകിച്ച് ഈ ടാറ്റക്ക് ഗവൺമെൻറ് കൈമാറിയ ഈ ഒരു സമയത്ത് യോഗ്യതക്കനുസരിച്ചുള്ള വേതനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് സമരം തുടങ്ങിയത്. പക്ഷേ കേരളത്തിൽ മാത്രം 4 എയർപോർട്ടിൽ 40 ഫ്ലൈറ്റുകൾ ഒരു ദിവസം തന്നെ ഫ്ലൈറ്റ്സ് എല്ലാം തന്നെ 4 മണിക്കൂർ വെച്ച് ഡിലേ ആണ്, ഡിലേ ആവേണ്ടി വന്നു. പക്ഷേ ഇതിൻ്റെ ഫലമായിട്ട് സാധാരണക്കാരനായ പ്രവാസികൾ അനുഭവിച്ചത് വിവാഹം, അതുപോലെ ജോലി, അവരുടെ അവധി, മരണം, ഇങ്ങനെ പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ട സാഹചര്യങ്ങളുണ്ടായി. പലർക്കും സ്വന്തം ബന്ധപ്പെട്ടവരെ കാണാൻ പോലും കഴിയാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരെ ഇതുണ്ടായി. അവരുടെ മനോവേദന മനസ്സിലാക്കാനോ അത് പരിഹരിക്കാനോ അതിനെ അവരെ ആശ്വസിപ്പിക്കാനോ ഒരു ഭാഗത്തു നിന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നായാലും പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തുനിന്നായാലും ഒരു യാതൊരു സമീപനം ഉണ്ടായിട്ടില്ല. എല്ലാവരും അത് മനസ്സിൽ അടക്കി വെച്ച് അവരുടെ രീതിയിൽ മുന്നോട്ട് പോയി. ഇതിൻ്റെ വളരെ ഒരു ഇമോഷണൽ സൈഡാണ് മിസ്റ്റർ ബാലചന്ദ്രൻ പറഞ്ഞത്. കാരണം പലരും കാണാതെ പോകുന്ന സാധാരണക്കാരൻ ഓപ്റ്റ് ചെയ്യുന്ന ഒരു എയർലൈൻസ് ആണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ബിക്കോസ് ഓഫ് ദ ഫെയർ. അതല്ല, എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ ഒരു ഫാമിലിയും കൊണ്ട് ഞാൻ ഒരു ദിവസം 3 പ്രാവശ്യം ബഹ്റിൻ എയർപോർട്ടിലേക്ക് പോകേണ്ടി വന്നു. എൻ്റെ സ്വന്തം അനുഭവമാണ്, എൻ്റെ വണ്ടിയിൽ ഒരു ഫാമിലിയും കൊണ്ട് 3 പ്രാവശ്യം ഞാൻ ബഹ്റിൻ എയർപോർട്ടിൽ പോയി. സുധീരൻ സൂചിപ്പിച്ചതുപോലെ ബഹ്റിനിൽ അതൊരു വിഷയമല്ല, പക്ഷെ നാട്ടിൽ അതൊരു വിഷയമാണ്. കാറ് റെൻറ്റ് ചെയ്ത് ഈ സി ഓഫ് ചെയ്യാൻ വരുന്ന ഫാമിലീസ് അവരങ്ങ് പോയി കഴിഞ്ഞിട്ടായിരിക്കും ഫ്ലൈറ്റിൻ്റെ ക്യാൻസലേഷൻ പറയുക. പിന്നെ ഈ അടുത്തായിട്ട് ഒരു ഫ്രണ്ട് പറഞ്ഞതുപോലെ പർച്ചേസ് ചെയ്ത് ടിക്കറ്റും കൊണ്ട് നമ്മൾ എയർപോർട്ടിന് പുറത്താണ് നിൽക്കുന്നത്, എയർപോർട്ടിനകത്ത് കയറാൻ പോലുമുള്ള ആക്സസ് ഇല്ല. അപ്പോൾ ഇതൊക്കെ വളരെ കാണാതെ പോകുന്ന ഒരു ആസ്പെക്റ്റാണ്. കമ്മിങ് ടു മിസ്റ്റർ തിലകരാജൻ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് ആയിരിക്കും ഷെയർ ചെയ്യാനുള്ളത്. ഡു ക്ലയന്റ്സ് ഓഫൻ ഷൗട്ട് അറ്റ് യു? ഓഫ് കോഴ്സ്, ഇറ്റ്സ് എ റെഗുലർ പ്രാക്ടീസ്. ഓക്കേ, നൗ യു ആർ യൂസ്ഡ് ടു ഇറ്റ്. സോ ഡു യു ഗിവ് ഒരു വാർണിംഗ് കൊടുക്കാറുണ്ടോ എയർലൈൻ എയർ ഇന്ത്യ എക്സ്പ്രസ് എടുക്കുമ്പം ക്യാൻസലേഷൻസ് പോസിബിൾ? ഞാൻ പറയാം, നമ്മളിപ്പോൾ എയർ ഇന്ത്യയെ പറ്റി ഡിസ്കസ് ചെയ്യുന്നത് ദ റീസൺ ഈസ് എയർ ഇന്ത്യ ഗെറ്റിംഗ് ക്യാൻസൽ. റീസെൻ്റ്ലി 90 flights ബീൻ ക്യാൻസൽ, ലോട്ട് ഓഫ് പീപ്പിൾ ആർ സഫേർഡ്, എസ്പെഷ്യലി ഒരുപാട് ഫാമിലീസ് സഫേർഡ്. പുള്ളിക്കാരി പറഞ്ഞ മാതിരി തന്നെ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കാൻ പോവുകയാണ്. അവിടേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ജ്വരത്തോട് കൂടിയിട്ട് എയർപോർട്ടിൽ പോയി മടങ്ങുക എന്ന് പറയുന്നത് ഇറ്റ്സ് ദാറ്റ് റിയലി ഡിസപ്പോയിൻറ്റിങ്സ്. എന്തുകൊണ്ട് എയർ ഇന്ത്യയെ നമ്മൾ പറയുന്നു എന്ന്, ആസ് എ ട്രാവൽ ഏജൻസി ഐ കനോട്ട് ബ്ലെയിം എനി എയർലൈൻസ് ബിക്കോസ് ഐ ഹാഡ് ടു ഇസ് മൈ ജോബ്. ഓക്കെ, വൈ എയർ ഇന്ത്യ ഹാസ് ഹാപ്പനിങ് ബിക്കോസ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഹാപ്പനിങ് ബിക്കോസ് 90% ഓഫ് അവർ പീപ്പിൾ ആർ ടേക്കിംഗ് ദ പർച്ചേസിംഗ് ദ ടിക്കറ്റ് ഓൺ എയർ ഇന്ത്യ എക്സ്പ്രസ്. ദർ ഇസ് എ ക്വസ്റ്റ്യൻ ഫോർ ദാറ്റ്, വൈ വി പർച്ചേസിംഗ്?
എയർ ഇന്ത്യ സെക്ടർ ദേ ഓപ്പറിംഗ് ഓൺ ഡിസംബർ ഓൺവേർഡ്സ്. നോർമലി സ്കൂൾ ദ സീസൺ ഈസ് വിത്ത് ഡിപ്പെൻഡിങ് ഓൺ സ്കൂൾ പീപ്പിൾ. ഓക്കെ, എ ചൈൽഡ് ട്രാവലിംഗ് അലോങ് വിത്ത് ദ ചൈൽഡ് ദെർ വിൽ ബി മിനിമം 3. അപ്പോൾ കൺസിഡർ വിത്ത് ഓൾ ദ സ്കൂൾ ഇൻ ദ മിഡിൽ ഈസ്റ്റ് എസ്പെഷ്യലി ഇൻ ബഹ്റൈൻ, ലോട്ട് ഓഫ് പീപ്പിൾ ആർ ട്രാവലിംഗ് ഇൻ ജൂൺ ജൂലൈ, എസ്പെഷ്യലി ജൂൺ 25th ഓൺവേർഡ് ഓൾ ദ ഫ്ലൈറ്റ്സ് ആർ ടൈറ്റ്. അപ്പോൾ ഡിസംബറിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ഓപ്പൺ ചെയ്ത എവറിബഡി ടേക്കിംഗ് ദ ടിക്കറ്റ് ഫോർ അറൗണ്ട് 130 ദിനാർ. ഈ ലെവലുള്ളത് കൊണ്ടാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് എല്ലാവരും പർച്ചേസ് ചെയ്യുന്നത്, സെലക്ട് ചെയ്യുന്നത്. വൈ നോട്ട് ഗൾഫ് എയർ? ബിക്കോസ് ഗൾഫ് എയർ ഫ്ലൈറ്റ് ഈസ് ഇൻസ്റ്റെഡ് ഓഫ് 130 340 ദിനാർ ഓൾമോസ്റ്റ് ത്രീ ടൈംസ് മോർ. ദാറ്റ് ഈസ് ദ റീസൺ നമ്മളെല്ലാം എയർ ഇന്ത്യ എക്സ്പ്രസ് ടിക്കറ്റ് പർച്ചേസ് ചെയ്യുന്നത്. സോ ആഫ്റ്റർ 6 months ഇസ് ഹാപ്പനിങ് എയർ ഇന്ത്യ സപ്പോസ് ഇസ് ക്യാൻസൽ ദ ബുക്കിംഗ്, ഇമ്മീഡിയറ്റ്ലി ദ ഗെറ്റിംഗ് ദ റീഫണ്ട് ടു അസ്. ബട്ട് ഇറ്റ്സ് നോട്ട് എ പോയിന്റ് ഓഫ് ഗെറ്റിംഗ് ദ റീഫണ്ട്. ഐ വോണ്ട് ടു ട്രാവൽ ടുമോറോ. സോ ഇൻസ്റ്റെഡ് ഓഫ് 130 വി മസ്റ്റ് പേ അറൌണ്ട് 340 ദിനാർ എക്സ്ട്രാ ടു ട്രാവൽ, ഓൾ ദോ ദർ ഇസ് നോ സീറ്റ്സ്. ദാറ്റ് ഈസ് ദ മെയിൻ പ്രോബ്ലം ഇസ് ഹാപ്പനിങ്. നോട്ട് ഓൺലി എയർ ഇന്ത്യ, സീസൺലി ലോട്ട് ഓഫ് ഫ്ലൈറ്റ് വാസ് ക്യാൻസൽ, നോട്ട് ക്യാൻസൽ. ഐ വിൽ ടെൽ യു ആൻ എക്സാമ്പിൾ, ഓവർ ബുക്കിംഗ് മീൻ യു നോ ദാറ്റ്. Because aircraft got a 300 seat occupied, they made a 90% seat to Bahrain. Example, around 270 seats they take it from Bahrain. Mm-hmm. They supposed to take only 30 seats from Saudi Arabia. Okay. For that, they booking 50 passengers from Saudi Arabia. So, ellavaru airport is the same time, you overbook. What is the meaning of overbooking? Mm. We purchase the ticket, we pay the money, the booking is confirmed. His passenger standing in the queue, maybe the cleaner want to just cross the line, immediately passenger call it to who? Me. Even though night. Why these people are telling me to move from the queue? I said, you stay there. No, the overbooking, ticket is not confirmed. You contact your travel agency. So every season, until midnight, we are getting the calls. നമ്മൾ എന്ത് ആൻസർ കൊടുക്കുക? Passenger saying, I want to travel. I pay the ticket, I pay the money, I want to travel. Obviously. Of course. അവർ അങ്ങനെയല്ലേ പറയുള്ളൂ. അത്രയേ ഉള്ളൂ. What about the money you paid, I give back. No, I want to travel. Who will pay the difference? So there was fighting going on. Daily the stress is too much for travel agency like us. The travel agency's stress വളരെ neat ആയിട്ട് മിസ്റ്റർ തിലകരാജൻ എക്സ്പ്ലെയിൻ ചെയ്തു. See, Air India Express-ന്റെ cancellations. അത് സ്പെസിഫിക് ആയിട്ട് ഹൗ ഡു യു ലുക്ക് അറ്റ് ഇറ്റ്? ഇപ്പം രണ്ടുപേരും മെൻഷൻ ചെയ്ത പോലെ ദ റീസൺ ബിഹൈൻഡ് ദ സ്ട്രൈക്ക് അവർ വളരെ നീറ്റ് ആയിട്ട് ഡിഫൻഡ് ചെയ്യുന്നുണ്ട്. സാലറി സ്ലാഷിംഗ് അല്ലെങ്കിൽ കോൺട്രാക്ച്വൽ ഇഷ്യൂസ് ഓർ അവർക്ക് പ്രോപ്പർ റെസ്റ്റ് കിട്ടാനുള്ള ഫെസിലിറ്റീസ് ഇല്ല. അപ്പൊ ഇതിന്റെ പേരിലാണ് ക്യാബിൻ ക്രൂ സ്ട്രൈക്ക് ചെയ്തത്. പക്ഷെ ഹൗ ഡു യു കമന്റ് ഓൺ ദി എത്തിക്കൽ പാർട്ട് ഓഫ് ദ ക്യാബിൻ ക്രൂ സ്ട്രൈക്ക്? അവർക്ക് റീസൺസ് ഉണ്ട് സ്ട്രൈക്ക് ചെയ്യുന്നത്. അത് മാനേജ്മെന്റ് ആസ് മിസ്റ്റർ സുധീർ പറഞ്ഞ മാതിരി അത് ഇന്ത്യൻ ഗവൺമെന്റ് മാനേജ് ചെയ്യേണ്ടതാണ്. നമ്മളെല്ലാവരും ഒരു എക്സ്പെക്ടേഷൻ ആയിരുന്നു, ടാറ്റ ഇസ് ദ ബിഗ്ഗസ്റ്റ് കമ്പനി ഇൻ ദ വേൾഡ്. ഓക്കെ, ടാറ്റ ഏറ്റെടുത്തതിന് ശേഷം നമ്മൾ വിചാരിച്ചു ഇതെല്ലാം റെഗുലർ ആവും, കറക്റ്റ് പോകും എന്ന് വിചാരിച്ചു. ബട്ട് നത്തിങ് ഇൻ ദർ ഹാൻഡ്. Around 18 crews they suspended last month. Yes. So where are the people? Where are the crews? That is the reason Air India always delaying. Well, administration, catering, all the things getting delayed. That is the reason cancel. One thing I'll tell you, Air India sending the message by WhatsApp or email. Email aikunnund. That's true. But evening after 7 o'clock or after 6 o'clock our office timing, the email we cannot action. Passenger not looking the WhatsApp. So all the blame to coming to us to reissue the ticket for July. That is the things happening now these days. Right. Surabhi, I'll come back to you. You just mentioned about from a family aspect, you know, our eagerness alengil our disappointment um idhekka maati vechittu ipo Mr. Balachandran parnju sanghadidamayite oru kootayma pravasi sanghadanangalde oru kootayma. Do you think that's going to help us with this situation, or what else do you see in addressing this specific concern of the Air India Express cancellations? See, because the airlines seem not to bother at all. Yeah, they're repeatedly doing the same thing. Yeah. See, there is a point actually there, because united we stand. നമ്മൾ ഒരാൾ ഒച്ചയെടുക്കുന്നതിനേക്കാളും when hundreds of us we shout, at least they hear something, at least we make an echo that at some point maybe they are forced to hear to us, listen to us. But ultimately the change will happen, and only will happen
മണി മേക്കിംഗ് അല്ലെങ്കിൽ പ്രോഫിറ്റ് മേക്കിംഗ് ഇസ് ഒബ്വിയസ്ലി എവറി ബിസിനസ് ഇസ് റണ്ണിങ് ഫോർ ദാറ്റ് ബട്ട് ബിയോണ്ട് ദാറ്റ് ഒരു കസ്റ്റമർ ഓറിയൻറ്റേഷൻ പാസഞ്ചർ ഓറിയൻറ്റഡ് വർക്ക് കൾച്ചർ ആൻഡ് എംപ്ലോയി ഓറിയൻറ്റഡ് വർക്ക് കൾച്ചർ ബിക്കോസ് ആസ് വി വർ ഡിസ്കസിംഗ് ജസ്റ്റ് നൗ ദ സ്ട്രൈക്ക് ഹാസ് ഡെഫിനറ്റ്ലി ഹാസ് എ ജസ്റ്റിഫിക്കേഷൻ സോ ഇറ്റ്സ് നോട്ട് ജസ്റ്റ് പ്രോഫിറ്റ് മേക്കിംഗിൻ്റെ അപ്പുറത്ത് പാസഞ്ചർ ഓറിയൻറ്റഡ് ആൻഡ് എൻ എംപ്ലോയി ഓറിയൻറ്റഡ് കൾച്ചർ ഇഫ് എയർലൈൻ ഇൻഡസ്ട്രി എസ്പെഷ്യലി എയർ ഇന്ത്യ എക്സ്പ്രസ് ഇഫ് ദി ആർ ആക്ച്വലി ഏബിൾ ടു ഇംപ്ലിമെൻറ്റ് ഇറ്റ് ബിക്കോസ് യൂഷ്വലി വെൻ യു ഗോ ഫോർ പ്രൈവറ്റൈസേഷൻ because privatization is a purpose itself as the better facility for the best facility for the customers but here it's not happening it has not happened yet appo especially since I am coming from a management background I always focus like the orientation has to change customer orientation passenger friendly orientation has to happen and that has to happen in three dimensions basically a clear and transparent communication should be there from the side of the airlines industry basically because as he told as sir was telling like we are getting WhatsApp messages or emails at a point when we are already somewhere near the airport as Sudhir sir was telling and when we are traveling from Kerala our travel to catch a flight starts some 8 to 9 hours earlier because especially people who are living in remote areas or who doesn't have a close access to airports our travel starts from 8 to 9 hours earlier so it has to happen at least some 24 hours earlier before planning, so that at least you know that inconvenience is definitely there pakshe avade nammale naal when we are talking about a family traveling together or kids traveling alone or a woman traveling alone at least a veetne idakke ഈ ഒരു സ്ട്രെയിനെങ്കിലും ഒഴിവാക്കുന്ന കാര്യമാണ് പറയുന്നത് ബാക്കി എവറിതിങ് ദ ഫിനാൻഷ്യൽ ലോസ് ദ ഡിലേ ഇൻ ജോയിനിങ് ആർ ഡ്യൂട്ടി ദ ഡിലേ ഇൻ മീറ്റിംഗ് ആർ ഫാമിലി ഓർ ആർ ഹെൽത്ത് കൺസേൺസ് എവറിതിങ് ഇസ് എ പാർട്ട് അറ്റ്ലീസ്റ്റ് ദിസ് കെൻ ബി യു നോ മിനിമൈസ്ഡ് സോ ദാറ്റ് ഇസ് വൺ പോയിന്റ് യു നോ കമ്മ്യൂണിക്കേറ്റിംഗ് പ്രയർ ആൻഡ് സെക്കൻഡ് തിങ് ഇസ് യു നോ ദ സോഴ്സ് ത്രൂ വിച്ച് വി കമ്മ്യൂണിക്കേറ്റ് emails are emails or whatsapps see namukku we know it is its impact as we told people don't access these days it's better pakshe etra perunde because we are talking especially about talking in the remote villages from where people exactly start and how many yeah. people have access to especially when we talk about this korchum kuda lower idile work cheyina aalkar like semi skilled unskilled level of kind of job cheyina aalkar how many even skilled people many a time I may not have a local number I will only have depend exactly. on Wi-Fi and WhatsApp exactly. communications. Exactly. You know? Yes. So beyond that, there should be some source that... So, then I'm saying, they should... The purpose should be actually there. You know, if they are aware of it, if they are aware of it, their intention should be there from them, their right. side. Yeah. Otherwise, it is for a purpose of... doing it for the sake of doing it ennalladathu varumbalana actually the problem starts so beyond that this is to help the passengers to minimize their risk allengil minimize their stress and stress. minimize Precisely. that should be a priority yeah. and second thing you know let's not talk about the pricing part of it we will come back to that yeah. before that I'll once again come back to Mr. Balachandran before we go to Sudhir ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ഫ്രണ്ട് പറഞ്ഞു പറക്കാൻ പോലും അർഹതയില്ലാത്ത ഒരു എയർലൈൻസ് ആണെന്ന് താങ്കൾ പറഞ്ഞു ഒരു സംഘടിതമായ അപ്രോച്ച് വേണം എന്ന് പറഞ്ഞു എയർ ഇന്ത്യ എക്സ്പ്രസ് എന്തുകൊണ്ട് ആൾക്കാർ ഓപ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് മിസ്റ്റർ തിലകരാജൻ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിനും ചെയ്തു ഇൻ യുവർ ഒപ്പീനിയൻ ഞാൻ ആദ്യം പറഞ്ഞ പോലെ സ്ട്രെസ്സിന് ആവശ്യത്തിൽ കൂടുതൽ കാരണങ്ങൾ പ്രവാസിക്കുണ്ട് അതിൻ്റെ കൂടെയാണ് യുവർ ആഡഡ് സ്ട്രെസ് ഡു വി റിയലി നീഡ് ആൻ എയർലൈൻസ് ലൈക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ആസ് എ സോഷ്യൽ വർക്കർ മൂന്ന് പ്രാവശ്യം നിങ്ങൾ കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന് വാട്ട് ഇസ് യുവർ ഒപ്പീനിയൻ വാട്ട് ഡു യു തിങ്ക് Or should we be really preparing ourselves, collecting money enough to buy a Gulf Air ticket? Now going through this stress. And the April, ഇതു പോലുള്ള ഒരു വിമാന സർവീസ് വേണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം യെസ് കാരണം പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഒരു തമാശ വേണം തമാശ അല്ല സീരിയസ് ആണ് ശബരിമല സീസൺ വരുമ്പോൾ കെ എസ് ആർ ടി സി ചാർജ് മൂന്നിരട്ടിയാകും അതുപോലെ തന്നെയാണ് നമ്മളെ വിമാന സർവീസ് സീസൺ വരുമ്പോ പരമാവധി ജനങ്ങളെ പിഴിയാൻ ശ്രമിക്കും അപ്പോ പിന്നെ അതിന്
പരിഹാരം ഇതിനൊക്കെ ഞാൻ പറഞ്ഞൊരു പരിഹാരമാണ് ഞാൻ പറഞ്ഞ സംഘടിത സമൂഹം. സംഘടിത സമൂഹം, യെസ്, ഡെഫിനറ്റ്ലി. അതാണ് ഏറ്റവും ശക്തമായ ബേസിക് ആയിട്ടുള്ള സംഭവം. അത് ഓക്കെ ആണെങ്കിൽ സംഘടിത സമൂഹം എവിടെ പ്രതികരിച്ചിട്ടുണ്ട്, അവിടെയൊക്കെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. എവിടെയാണോ സംഘടിത സമൂഹം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഒരു സോഷ്യൽ വർക്കർ എന്ന നിലയ്ക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു, ഇപ്പം മേ ജൂൺ ജൂലൈ 3 മാസത്തോളമായി നമ്മളിത് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുകയാണ്, എന്തുകൊണ്ട് ഇതുവരെ അങ്ങനെ ഒരു മൂവ് ഉണ്ടായില്ല, എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കൂട്ടായ്മ? അത് ഞാൻ പറയാം, ലോകത്തില് ഈ മലയാളി എന്ന് പറയുന്നത്, ഞാനടക്കം ഉൾപ്പെടുന്ന മലയാളി സമൂഹം തന്നെ ഒരു പ്രത്യേക ജനുസാണ്. ലോകത്തിൽ ഇതുപോലുള്ള സമൂഹത്തെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ സ്വയം പറയുന്ന പേരാണ് പ്രബുദ്ധൻ. പ്രബുദ്ധൻ, ഈ പ്രബുദ്ധൻ എന്ന് പറയുകയും പ്രബുദ്ധക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തികളല്ലേ നാമങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതാണ്. ഇത് ഇതിലുണ്ട്. ഈ സംഘടനകളൊക്കെ പരസ്പരം കടിച്ചു കയറുന്ന സംഘടനകളാണ്. ഇവർ പൊതുവായിട്ട് തങ്ങളുടെ താല്പര്യത്തെക്കാളും, പൊതുവായ താല്പര്യത്തെക്കാളും വ്യക്തിപരമായ താല്പര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതും ഇതിന്റെ ഒരു പ്രധാന ഘടകമാണ്. പ്രധാനമായിട്ടും പൊളിറ്റിക്കൽ രാഷ്ട്രീയ അതിപ്രസരമാണ് പ്രവാസിയെ ഈ അവസ്ഥയിലെത്തിച്ചത്. ഞാൻ ഇന്ന് എൻ്റെ പാനലിസ്റ്റിനെ തെരഞ്ഞെടുത്തപ്പം പർപ്പസ്ഫുള്ളി പൊളിറ്റിക്കലിൽ നിന്ന് ആരെ, പൊളിറ്റിക്കൽ ഏലിയനേഷനുള്ള ആരെയും ഞാൻ സെലക്ട് ചെയ്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ 4 പേരെയും വിളിക്കേണ്ടി വരും, 4 പൊളിറ്റിക്കൽ ഐഡിയോളജീസ് ഫോളോ ചെയ്യുന്നവർ, 4 പേർക്കും അതിന് എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും. പക്ഷെ അത് സാധാരണക്കാരൻ്റെ പ്രശ്നത്തിന് പരിഹാരമാവുന്നില്ല. ശരിയല്ലേ മിസ്റ്റർ തിലകരാജൻ? വാട്ട് ഈസ് ഇൻ യുവർ ഒപ്പീനിയൻ, ഡു വി നീഡ് എയർ ഇന്ത്യ എക്സ്പ്രസ്? അതിന് മറുപടി പറയുകയാണെങ്കിൽ, നമുക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വേണ്ട എന്ന് പറയാൻ പറ്റില്ല. അതിന് റിപ്ലൈ പറയേണ്ടത് എങ്ങനെയാന്ന് പറഞ്ഞാൽ, മറ്റുള്ള എയർലൈൻസിൻ്റെ റേറ്റ് കുറയ്ക്കാൻ പ്രവാസികളെ മാത്രം വെച്ച് ചൂഷണം ചെയ്യുന്ന മറ്റുള്ള എയർലൈൻസിൻ്റെ റേറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മളൊരു സമ്മർദ്ദം കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എയർ ഇന്ത്യ എക്സ്പ്രസ് എടുക്കില്ല. എവിടെയാണ് നമ്മൾ ഈ സമ്മർദ്ദം കൊടുക്കേണ്ടത്? കാരണം ഇന്റർനാഷണൽ ആണ് കൂടുതൽ. ഇപ്പോൾ എക്സാമ്പിൾ ഗൾഫ് എയർ. കാരണം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1983 കാലഘട്ടത്തിൽ ഞാൻ ട്രാവൽ ഏജൻസിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു യീൽഡ് പ്രൈസ് എന്ന് പറയുന്നൊരു പ്രൈസിങ് സെക്ഷൻ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ഫ്ലൈറ്റിന് 100 ദിനാറ്, ഇൻഡയറക്റ്റ് ഫ്ലൈറ്റിന് 80 ദിനാറ്, വൺസ് എ വീക്കുള്ള ഫ്ലൈറ്റിന് 70 ദിനാറ്. ആൻഡ് എക്സാമ്പിൾ, അങ്ങനെ ഒരു യീൽഡ് ഞാൻ കേട്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ആ സമയത്തൊന്നും ഒരിക്കലും ഗൾഫ് എയർ ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇന്ത്യയിലേക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന, ഇന്ത്യൻ മീൻ നമ്മളെ സെക്ടറിലേക്ക് ട്രിവാൻഡ്രം കൊച്ചി ഇവയ്ക്കൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ട്രിവാൻഡ്രമാണ് ഗൾഫ് എയർ ആദ്യം ഓപ്പറേറ്റ് ചെയ്യുന്നത്. അറൗണ്ട് 1989-1990 കാലഘട്ടത്തിലാണ് ഗൾഫ് എയർ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അന്ന് ഇത്ര റേറ്റ് ഇല്ല, ഓൾമോസ്റ്റ് 240 ദിനാർ. കാരണം ഇന്നത്തെ എൻ്റെ ഒരു 60-40% കുറവായിരുന്നു. അപ്പം ഇത്രയും റേറ്റ് അവർ കൂട്ടുന്നതുകൊണ്ടാണല്ലോ നമ്മൾ എയർ ഇന്ത്യയിൽ എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഫോഴ്സും കൂടെ മറ്റുള്ള എയർലൈൻസ് ഇന്ത്യക്കാരെ വെച്ച് മുതലെടുക്കുന്നതിന് ഒരു പരിഹാരം കൂടെ ഇതിൽ കാണുകയാണെങ്കിൽ നമ്മളെല്ലാവരും ഗൾഫ് എയറിൻ്റെ പോകും. അപ്പോൾ എയർ ഇന്ത്യക്ക് ഒരു കോമ്പറ്റീഷൻ, എവിടെ കോമ്പറ്റീറ്റർ ഉണ്ടോ അവിടെ റേറ്റ് കുറയും. വെറും 36 ദിനാറിനാണ് എക്സാമ്പിൾ കൊച്ചിൻ ബഹ്റൈൻ ഇൻഡിഗോ ഓടുന്നത്. നോട്ട് ഈവൻ ഫ്യൂവൽ ചാർജ് 36 ദിനാർ. എങ്ങനെ അവർ അഫോർഡ് ചെയ്തത്? കാരണം അവർ റവന്യൂ ഉണ്ടാക്കുന്നത് ബഹ്റൈൻ കൊച്ചിൻ അവർ 100 ദിനാർ വാങ്ങിച്ചു, ഫ്ലൈറ്റിങ് വരുമ്പോൾ ചായക്കുള്ള കാശ് 36 ദിനാർ മേടിച്ചു. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു യീൽഡ് കമ്മിറ്റി രൂപീകരിക്കുകയാണെങ്കിൽ ഇന്ത്യൻ പ്രവാസികൾക്ക് എല്ലാ ഫ്ലൈറ്റിലും ട്രാവൽ ചെയ്യാൻ ഒരു മിനിമം റേറ്റ് ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും അതിൻ്റെ ആയിരം തന്നെ ഡിപ്പെൻഡ് ചെയ്യില്ല. യെസ്, വെരി ഗുഡ്, നല്ലൊരു സജഷനാണ് സുധീർ. ഇപ്പോൾ ഈ അടുത്തിടെ നമ്മൾ വായിച്ചു, ഇതിനെഗൈൻസ്റ്റ് കേസ് കൊടുത്ത ഒരു വ്യക്തിയോട് എയർ ഇന്ത്യ കൊടുത്ത എക്സ്പ്ലനേഷൻ ഇമെയിൽ അയച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കേസ് തോറ്റു, ആ വ്യക്തി കേസ് തോറ്റു. പ്രവാസി ലീഗൽ സെല്ല് ഒരുപാട് കാര്യങ്ങൾ, പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നാട്ടിലും ഇവിടെയും ടേക്കപ്പ് ചെയ്യുന്നുണ്ട്. ഈ എയർ ഇന്ത്യ എക്സ്പ്രസ് സിറ്റുവേഷനിൽ എന്താണ്, വാട്ട് ഈസ് യുവർ അഡ്വൈസ്, ഹൗ ക്യാൻ പീപ്പിൾ ഫയൽ ഫോർ കോമ്പൻസേഷൻ? കാരണം കോമ്പൻസേഷൻ ഞാനിവിടെ പറയുന്നത്, എയർ ഇന്ത്യ ഡിലേ അനൗൺസ് ചെയ്യുമ്പോൾ പറയുന്നത് നെക്സ്റ്റ് 3 ഡേയ്സിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പറക്കാം എന്നാണ്. പക്ഷേ ഒരു വെസ്റ്റേൺ സെക്ടറിൽ ഇങ്ങനെയുള്ള ഒരു എക്സ്ക്യൂസ് ബൈ ചെയ്യുമോ? എനിക്ക് ഇന്ന് ജോലിക്ക് വരേണ്ട എന്നോട് പറയുകയാണ് നിങ്ങൾക്ക് അടുത്ത 3 ദിവസം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം, ഐ ക്യാൻ ഫയൽ ഫോർ എ കോമ്പൻസേഷൻ, ഇറ്റ് ഈസ് മൈ റൈറ്റ് അല്ലേ? തീർച്ചയായും. അതിൽ ഈ സംഘടിത ശ്രമമില്ലാത്തതെന്നുള്ളത് പറയുന്നത് തെറ്റാണ്. കാരണം എനിക്ക് 31 വർഷത്തോളമായി ഞാൻ ബഹ്റൈനിൽ ഉണ്ട്. നമ്മൾ വന്നു മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ് ഈ ഫെയർ എൻഗ്രസും മറ്റുള്ള കാര്യങ്ങളായിട്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരു
കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു യാത്രാ സമിതി എന്നുള്ള രീതിയിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ യാത്രാ സമിതിയാണ് പല കേസുകളിലും ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്, ഫെയർ ബോർഡുകളും ഈ ഇഷ്യൂസൊക്കെ വരുന്ന സമയത്ത്. അപ്പൊ അതെങ്ങനെ അടുത്ത ഇതിലേക്ക് പറയാം. പക്ഷെങ്കിൽ ഇതിൽ പറയുന്ന ഒരു കാര്യം, ഒന്ന് നമ്മളെ കേസിൻ്റെ കാര്യത്തിൽ, ഈ നമ്മൾ ആദ്യം ടേക്കപ്പ് ചെയ്തത് കോവിഡ് കേസിൻ്റെ കാര്യത്തിൽ. കോവിഡ് സമയത്ത് നമ്മൾ ഒരുപാട് ടിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യപ്പെടുകയും അതിനൊന്നും ഫണ്ട് തിരിച്ചു കൊടുക്കാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു ഒരുപാട് സമയത്തിൽ. കുറേ ആൾക്കാരുടെ ടിക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് ഫസ്റ്റിൽ ടേക്കപ്പ് ചെയ്തത് പ്രവാസി ലീഗൽസിലാണ്. കോർട്ടിൽ അത് പിന്നെ നമ്മൾ പെറ്റീഷൻ കൊടുക്കുകയും അതുമായിട്ട് കേസ് വിധിക്കുകയുണ്ടായി. അനുകൂലമായിട്ട് വിധിച്ചു, എല്ലാവരുടെ റീഫണ്ട് ഫുൾ പെർസെൻറ്റേജ് തിരിച്ചു കൊടുത്തിരിക്കണം എന്നുള്ളത് ആ കോവിഡ് സ്റ്റാർട്ടിങ്ങും. അത് കോവിഡ് ആണ് ഈ ഫ്ലൈറ്റ് പോകില്ല എന്ന് അറിഞ്ഞിട്ട് പോലും നിങ്ങൾ ബുക്കിംഗ് എടുത്തു എന്ന പേരിൽ നിങ്ങൾ അത് അത് ഒരു ഒരു മെയിൻ പോയിൻ്റാണ്. ഈ കോവിഡ് സമയമാണ് ഫ്ലൈറ്റ് ഇവിടെ പോകില്ല എന്നുള്ള അറിഞ്ഞുകൊണ്ട് പോലും നിങ്ങൾ ടിക്കറ്റിന് പൈസ വാങ്ങി, അത് തെറ്റാണ്. അപ്പോൾ അതേ പോയിന്റ് തന്നെ നമ്മൾക്ക് ഈ കേസുകളിലും ഉണ്ട്. കാരണം നിങ്ങൾക്ക് അറിയാം, ഏതെങ്കിലും കേസ് വന്നിട്ടുണ്ടോ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ എന്തെങ്കിലും അങ്ങനെയുള്ള ലീഗൽ പ്രവാസി ലീഗൽ സെലക്ട് എടുത്തിട്ടുണ്ടോ? ഈ കോവിഡ് സമയത്തുള്ള ഇപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ സീസൺ വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു ഇത് പ്രോബ്ലംസ് വരാൻ പോകുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ റെപ്രസെന്റേഷൻ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, കേന്ദ്രമന്ത്രിക്കും എല്ലാം റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ഈ ഫെയർ ഇൻക്രീസ് ഉണ്ടാവാൻ പാടില്ല, ഇപ്രാവശ്യം ഇതുപോലെ പ്രോബ്ലംസ് ഉണ്ട്, ക്യാൻസലേഷൻ ഉണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി വീണ്ടും നമ്മൾ റെപ്രസെൻറ്റേഷൻ കൊടുക്കും. കാരണം നമുക്ക് ആദ്യം റെപ്രസെൻറ്റേഷൻ കൊടുക്കണം. ആ റെപ്രസെൻറ്റേഷന് വ്യക്തമായ മറുപടി തന്നിട്ടില്ലെങ്കിൽ മാത്രമേ നമുക്കിത് കോടതിയിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മളുടെ ഈ യാത്ര ചെയ്തിരിക്കുന്ന ആൾ ഇപ്പോൾ റീസെൻ്റ്ലി വന്നിരിക്കുന്ന ക്യാൻസലേഷൻ, അന്ന് 200 ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തപ്പോൾ 164 പാസഞ്ചേഴ്സ് ഉള്ള സമയത്ത്, അതിന് തൊട്ടടുത്ത ദിവസം എല്ലാ സോഷ്യൽ മീഡിയകളിലും എല്ലാ ന്യൂസ് പേപ്പറുകളിലും ഒക്കെ നമ്മൾ അനൗൺസ് ചെയ്ത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിനെതിരായിട്ട് നിങ്ങൾ, കാരണം നിങ്ങൾ പലരും എയർപോർട്ടിൽ വന്നാണ്. നമ്മൾ ഇന്ത്യൻ ലോ പ്രകാരം 5,000 to 10,000 rupees കോമ്പൻസേഷൻ കൊടുത്തിരിക്കണം. അതായത് 24 hoursനുള്ളിൽ ക്യാൻസലേഷൻ നടത്തി കഴിഞ്ഞാൽ എയർലൈൻ കൊടുത്തിരിക്കണം. അത് മാത്രമല്ല, അവർക്ക് അതിനൊരു ആൾട്ടർനേറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കണം. ഇതിൽ നമ്മളിപ്പോൾ റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ ആൾട്ടർനേറ്റ് അറേഞ്ച്മെൻറ്റിൻ്റെ കാര്യത്തിൽ എന്താണ് വരുന്നത്, അത് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് വി വിൽ റീഫണ്ട് ദ ഫുൾ എമൗണ്ട്. നമ്മൾ കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നത്, ഒട്ടുമിക്ക ആൾക്കാരും ഒരു കേസിന് പോകാനോ അല്ലെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാനോ തയ്യാറാവുന്നില്ല. ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന പരാതി, അതായത് എയർ സേവയ്ക്ക് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്, എയർ സേവയാണ് ഈ ഗ്രീവിയൻസ് അല്ല, എയർ സേവയ്ക്കാണ് നിങ്ങൾ പരാതി ഫയൽ ചെയ്യേണ്ടത്. ഈ എയർ സേവയ്ക്ക് ഒരു ഗ്രീവിയൻസ് പോർട്ടലുണ്ട്, അവരുടെ ഇമെയിലുണ്ട്, എല്ലാം ഉണ്ട്. ആ സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നതിൽ CC ആയിട്ട് നമ്മളെ ഇമെയിൽ കൊടുത്തിരുന്നതാണ്, ഞങ്ങൾക്കത് ടേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടും. എനിക്ക് ടുഡേ ടിൽ നൗ എനിക്ക് കിട്ടിയിരിക്കുന്നത് 7 പരാതികളാണ് ആകെ. അതിൽ 7 പരാതികളിൽ കംപ്ലീറ്റ് ഡോക്യുമെൻറ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത് വെറും 4 പരാതികളാണ്. ഞാൻ അവിടെ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളിപ്പോൾ സംസാരിച്ചതിൽ അഫക്റ്റഡ് എന്ന് പറയുന്നത് ഒരു ബിലോ ആവറേജ് പ്രവാസിയാണ്. നിങ്ങൾ ഈ പറയുന്ന ഒരു ഇമെയിൽ വെക്കുക, എയർ സേവയ്ക്ക് അയക്കുക, PLC കോപ്പി വെക്കുക, ആണ് എല്ലാവർക്കും ഒരു സ്മാർട്ട് ഫോൺ കാണുമായിരിക്കും അത് ഞാൻ. പക്ഷേ ഇതിൽ ഇത് എത്ര പ്രാക്ടിക്കലാണ്? ഇന്നത്തെ കാലത്ത് ഈ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യാത്ത ആൾക്കാരില്ല. വാട്സാപ്പിലൂടെ കംപ്ലൈന്റ് ഫയൽ ചെയ്ത് വാട്സാപ്പിലൂടെ ആൾക്കാർ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെ ഉദാഹരണം തന്നെയാണ് അതിനത്, കോവിഡ് സമയത്ത് നമ്മളൊക്കെ എല്ലാവർക്കും തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഒരു ഗൂഗിൾ ഫോം ഇട്ടപ്പം അതിൽ രജിസ്റ്റർ ചെയ്ത ആൾക്കാരാണ് ഈ പ്രവാസികൾ കംപ്ലീറ്റ് ഉള്ളത്. അതുകൊണ്ട് നെസസിറ്റി ഈസ് ദ മദർ ഓഫ് ഇൻവെൻഷൻ. അതെ. അപ്പോൾ അത് ഇല്ലാത്തത് എന്ന് പറയരുത്, കാരണം അതല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും നമ്മളെല്ലാം അപ്രോച്ച് ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ടിക്കറ്റ് കോപ്പിയും ഡീറ്റെയിൽസും അയച്ചു തന്നാൽ മതി, നിങ്ങൾക്ക് എന്ത് നഷ്ടങ്ങളാണ് ഉണ്ടായത് എന്നുള്ളത് ഒരു വാക്കാൽ നമ്മൾ അല്ലെങ്കിൽ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് വെച്ചിട്ട് ഫയൽ ചെയ്യിപ്പിക്കാൻ പറ്റും. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ, ആൾക്കാരെല്ലാവരും പബ്ലിക്കലി ഇത് പല രീതിയിൽ പറയും ഇതാണ് പ്രശ്നം, പക്ഷേ റൈറ്റിംഗ് ആരും പോകാൻ തയ്യാറല്ല. അവർ തൊട്ടടുത്ത 7 days ട്രാവൽ, ഞാൻ ആ കൊടുത്തിരിക്കുന്ന ടിക്കറ്റുകളിൽ പല ആൾക്കാരും ഏറെ എന്തൊക്കെ ഞാൻ അപ്പം തന്നെ ഇമെയിൽ ചെയ്യുകയും ചെയ്തു, അതുകൂടാതെ ട്വീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർ ഇമ്മീഡിയറ്റ്ലി റിപ്ലൈ ചെയ്തു, നമ്മൾ പിന്നെ ഫുൾ റീഫണ്ട് തരാം.
ഇതുകൊണ്ട് റീഫണ്ട് കിട്ടിയതിനെ കൊണ്ട് കാര്യമില്ല നമ്മൾക്ക്. ആൾക്കാർക്ക് മറ്റൊരു ഒരു ആൾട്ടർനേറ്റ് ഫ്ലൈറ്റ് കിട്ടാൻ ആ പ്രൈസിന് നമുക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ അത് ഒരു വലിയ ഇഷ്യൂ ആണ് നമ്മൾ ആൾക്കാർ ഫേസ് ചെയ്യുന്നതിൽ. റൈറ്റിംഗ് കംപ്ലൈന്റ് തരണം എന്നാണ് പറയുന്നത് അല്ലേ? അതായത് കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഇത് ടേക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൽ വേറെ ഒരു ഇഷ്യൂ കൂടെ ഞാൻ എടുത്തു പറയേണ്ടത്, നമ്മൾ ആദ്യം കൊടുത്തത് തന്നെ, നമ്മൾ ആദ്യത്തെ ഈ റെപ്രസെന്റേഷൻ മിനിസ്ട്രിക്ക് കൊടുത്തത് എയർ സേവ പോർട്ടൽ, നമ്മൾ ഗ്രീവിയൻസ് സെൽ, ഈ ഗ്രീവിയൻസ് സെല്ല് വർക്ക് ചെയ്യുന്നത് പ്രോപ്പർ അല്ല. അത് ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കാനുള്ള സംവിധാനം, നമുക്ക് കേസ് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ ഒരു മാർഗം എയർ സേവ പോർട്ടലും കോർട്ടും കൺസ്യൂമർ കോർട്ടുമാണ്. അത് ശരിക്കും പ്രോപ്പർ ആക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ റിക്വസ്റ്റ് ചെയ്തത്. അപ്പം വേറെ ഒരു പ്രശ്നം, നമ്മൾ ഇവിടെ നിന്നാണെങ്കിൽ ഗൾഫ് എയർ പ്രൈസ് കൂട്ടിയിരുന്നു കോവിഡ് കഴിഞ്ഞ ഉടനെ തന്നെ. 400 ദിനാറായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത്. അത് നമ്മൾ കുറച്ച് പേര് അപ്രോച്ച് ചെയ്ത് എം പി എടുത്ത് റിക്വസ്റ്റൊക്കെ കൊടുത്തു. പിറ്റേന്ന് പാർലമെൻ്റ് അത് അവതരിപ്പിച്ചു, പ്രൈസ് 140 തിരിച്ചു വന്നു. പക്ഷെ നമ്മൾക്ക് ഇത്രയും ജനപ്രതിനിധികളുള്ള എം പിമാരുള്ള നമ്മൾക്ക് ഇത്രയേറെ പ്രവാസികൾ കാലം തൊട്ട് 10-31 ഞാൻ അതിനെക്കാട്ടും കൂടുതൽ പ്രായമുള്ള ആൾക്കാർ ഇതേ പ്രശ്നങ്ങൾ പറയുന്ന ആൾക്കാർ ഇത്രയും റിക്വസ്റ്റുകൾ കൊടുത്തിട്ട് പോലും ഒരു ആക്ഷൻ ഏതെങ്കിലും ഒരു ഗവൺമെൻറ്, ഒരു ഗവൺമെൻറ് ഞാൻ പറയുന്നില്ല, ഏതെങ്കിലും ഒരു ഗവൺമെൻറ് എടുത്തതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു ഗവൺമെൻറ് എടുക്കില്ല. നമ്മൾ ഈ ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ അതിനെ കിലോ കണക്കിന് തൂക്കിയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. അത് ഇതുപോലെ തന്നെ ഒരു സമയത്ത് ഈ യാത്രാ സമിതി എല്ലാം കൂടെ വന്ന ഇടപെട്ട് അന്ന് കൊടുത്തിരിക്കുന്ന പരാതി പ്രകാരമാണ് 100 എന്നുള്ള ഒരു ഇത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പരാതികളിൽ ആക്സെപ്റ്റ് ചെയ്യാനും അതിനെതിരെ നടപടി എടുക്കാനും ഗവൺമെൻറ്റും തയ്യാറാകണം. ഇപ്പോൾ അനുവർത്തിക്കുന്ന ഒരു നയം എന്താ വെച്ചാൽ പരാതികൾ ഇങ്ങനെ വരിക എന്നല്ലാതെ നടപടികളൊന്നും നടക്കുന്നു. അത് ഏത് ഗവൺമെൻറ്റാലും സംഭവിക്കുന്നത് അതാണ്. ഇപ്പം നമ്മൾ ഈ പ്രവാസി ലീഗൽസിൽ ഫെയർ എൻക്രീസിനെതിരായിട്ട് നമ്മൾ ചെന്ന സമയത്ത് സുപ്രീം കോർട്ടിൽ നിന്ന് പറഞ്ഞത് തന്നെ ഇതൊരു പോളിസി മാറ്ററാണ്, ഇത് ഗവൺമെൻറ്റാണ് തീരുമാനം എടുക്കേണ്ടത്, അല്ലാതെ. അപ്പോൾ പറഞ്ഞു വെക്കുന്നത് മിസ്റ്റർ ബാലചന്ദ്രൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളെയൊക്കെ കറവ പശുക്കളായിട്ട് കാണുന്ന ഗവൺമെൻറ്സ്, മാറി മാറി വരുന്ന ഗവൺമെൻറ്സ്, അപ്പം അങ്ങനെയുള്ള എം പിസിനെയും എം എൽ എസിനെയും നിങ്ങളിവിടെ കൊണ്ടുവന്ന് ആദരിക്കാതിരിക്കുക, സംഘടനകൾ അല്ലേ, നമ്മളെ പ്രശ്നങ്ങൾ സ്റ്റേജ് കൊടുക്കാതിരിക്കുക. അത് മാത്രമല്ല, നമ്മളെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരിക്കലും ഒരു കൺസേൺഡ് അതോറിറ്റി നമുക്കൊരു പ്രോപ്പർ ഇതാണ് റെസ്പോൺസ് തരുന്നില്ല. നിങ്ങൾ അയച്ചിട്ടില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഈ 53 ദിനാറും ഇന്ത്യയോ ഫ്ലൈ ചെയ്യുന്നുണ്ട്? ഈ അതേ ഈ ഫെയർ തന്നെ കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് തിരിച്ച് പോകാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് ഏതെങ്കിലും ഒരു എയർലൈൻ നമുക്ക് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മിനിസ്ട്രി നമ്മളോട് സോ ആൻഡ് സോ റീസൺ ആണ് ഞങ്ങൾക്ക് ഇതിൽ വരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇപ്പോൾ നമ്മൾ നഷ്ടത്തിലാണ് എയർലൈൻസുകൾ ഓടുന്നതെങ്കിൽ അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. ഒന്ന് പിന്നെ പ്രോഫിറ്റ് നോക്കൂ, എയർപോർട്ട് അതോറിറ്റീൻ്റെ പ്രോഫിറ്റ് നോക്കൂ, എത്ര പെർസെൻറ്റേജ് ആണ് അവർക്ക് ഓരോ ഇയർലി കിട്ടുന്നത്, എത്ര പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് അവർ പ്രോഫിറ്റ് മാത്രം അബൌട്ട് 5,000 crore ഒക്കെയാണ് ഓരോരുത്തരുടെ പ്രോഫിറ്റ് ഉള്ളത്. പിന്നെ 1932 ആണ് ടാറ്റ എയർലൈൻസ് ആദ്യമായിട്ട് എയർലൈൻ തുടങ്ങുന്നത്. അപ്പോൾ ടാറ്റയ്ക്ക് ഈ എയർലൈൻസ് ഏറ്റെടുക്കുമ്പോൾ ടാറ്റയ്ക്ക് അറിയാം എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവും. 1932 മുതൽ 1953 വരെ ടാറ്റയുടെ കയ്യിലിരുന്ന എയർലൈൻ ആണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഏറ്റെടുക്കുമ്പോഴും ടാറ്റയ്ക്ക് അറിയാം സോ ആൻഡ് സോ പ്രോബ്ലംസ് ഉണ്ടാവും. അവർ എല്ലാ ഒരു പെട്ടെന്ന് ഒരു ബിസിനസ്സിലേക്ക് വന്ന ആൾക്കാരല്ല, അവർക്കറിയാം എന്തെല്ലാം പ്രോബ്ലംസ് ഉണ്ടാവും, നമ്മളുടെ ഇന്ത്യയിലുള്ള തൊഴിലാളികൾ എങ്ങനെ ഇതിനെ പ്രതികരിക്കും എന്നുള്ളതൊക്കെ അവർക്ക് നല്ല അറിയാം. പക്ഷേ നമ്മളെ ഈ സെക്ടറിൽ മാത്രമല്ലേ ഈ പ്രോബ്ലം ഉള്ളൂ, ഗൾഫ് സെക്ടറിലെ പ്രോബ്ലം ഉള്ളൂ. നമ്മൾ അനുഭവിക്കുന്നത് ഗൾഫ് സെക്ടറിൽ മാത്രമാണ്, വേറെ ഏതെങ്കിലും സെക്ടറിൽ അവർ അനുഭവിക്കുന്നു ഇല്ല. അതാണ് ഇതിലെ ഏറ്റവും വലിയൊരു സിസ്റ്റത്തിന്റെ ഒരു വീക്ക്നെസ്. മിസ്റ്റർ ബാലചന്ദ്രൻ, ഇപ്പം സുധീരൻ പറഞ്ഞ ഒരു പോയിന്റ് റിട്ടൺ കംപ്ലയിന്റ്സ് ഇല്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഒരു ബിലോ ആവറേജ് ഒരു പ്രവാസിക്ക് അതിൻ്റെതായ ലിമിറ്റേഷൻസ്. ഈ റിട്ടൺ കംപ്ലയിൻ്റ് എന്ന് പറയുമ്പോൾ മലയാളത്തിൽ എഴുതാൻ അറിയണമെന്നില്ല, സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഇതൊന്നും, സ്മാർട്ട് ഫോൺ ഒരുപക്ഷെ ഫാമിലിയോട് ഒരു വീഡിയോ കോൾ ചെയ്യാനായിരിക്കും അവരത് യൂസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രവാസികൾക്ക് സപ്പോർട്ടീവായിട്ട് ആസ് എ സോഷ്യൽ വർക്കർ
നമുക്കെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഈ ഒരു പോയിന്റ്, അതായത് നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യണം, നിങ്ങളുടെ റൈറ്റ് ഇതാണ്, നിങ്ങൾക്ക് അത് എഴുതി കൊടുക്കണം എന്ന് നമുക്ക് ചെയ്യാൻ, വാട്ട് ഈസ് യുവർ ഒപ്പീനിയൻ ഓൺ ദാറ്റ്? സുധരട്ടൻ പറഞ്ഞ പോലെ നമ്മൾ ഭൂരിപക്ഷം പേരും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അജ്ഞരാണ്. നമ്മളൊരു സാൻഡ്വിച്ച് ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു ഒരാൾ, അല്ലെങ്കിൽ ഒരു ലേബർ ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾ രണ്ടു വർഷം കഴിഞ്ഞ് ടിക്കറ്റ് എടുത്ത് നാട്ടിലോട്ട് പോകുന്നത്, എയർപോർട്ടിൽ ചെല്ലുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അയാൾ ആരോട് പറയും? അറിയില്ല. അപ്പോൾ നമുക്കങ്ങനെ പൊതുവായിട്ടുള്ളൊരു വേദിയോ ഒരു സംഭവമോ പൊതുവായിട്ട് നമ്മുടെ പ്രവാസികളുടെ ഇടയിൽ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞ സംഘടനയുടെ അഭാവം എന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചത് അത് തന്നെയാണ്. ഇവർ എനിക്ക് ഇപ്പോൾ ഞാൻ എയർപോർട്ട് പോകുമ്പോൾ ആണ് ഈ തരത്തിലെ പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത് ഇതിൻ്റെ എന്താണ് പരിഹാരം എന്നുള്ളത്. അതിനു മുമ്പ് എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, എനിക്ക് പറഞ്ഞു തരാൻ ആളില്ല, സംഘടനകളില്ല, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നോർക്ക എന്നൊക്കെ പറയുന്ന പല പ്രസ്ഥാനങ്ങളുണ്ടെങ്കിൽ തന്നെയും എവിടെയാണ് അവരുടെ ഇത് ഓരോ വ്യക്തികളിൽ ചെന്ന് എത്തുന്നുണ്ടോ, എത്രമാത്രം അവരുടെ സർവീസ് എത്തുന്നുണ്ട്? ഇത് നമ്മൾ രാഷ്ട്രീയ നേതാക്കന്മാരെയും മന്ത്രിമാരെയും എം പിമാരെയും ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നു, അവരെ സ്വീകരിക്കുന്നു, പിന്നെ അവർ പാർട്ടികൾ മാറി മാറി അധികാരത്തിൽ വരുന്നു, ഏത് പാർട്ടി എന്നതല്ല. പക്ഷേ പ്രവാസി ഏത് പാർട്ടി, എല്ലാ പാർട്ടിക്കാർക്കും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ വേണ്ടവരാണ്. പക്ഷേ പ്രവാസി അവർക്ക് വേണം. നേരെ മറിച്ച് പ്രവാസിയുടെ കാര്യം വരുമ്പോൾ അവർ പുറന്നിരുന്നിരിക്കും. ഇതാണ് അന്ന് മുതൽ ഇന്ന് വരെ ഈ നിമിഷം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഇതൊക്കെ പരിഹരിക്കപ്പെടും. പിന്നെ ഈ പൊതു പ്ലാറ്റ്ഫോം വേണം ഈ പ്രവാസികൾക്ക്. അത് പണ്ഡിതനും പാമരനും ഒരുപോലെ ഇതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടണം. അതിന് എത്തിക്കാൻ വേണ്ടി പ്രവാസി സംഘടനകൾ മുന്നോട്ട് വരണം, എങ്കിൽ മാത്രമേ കിട്ടൂ. അല്ലാതെ ഓരോ ഓഫീസിൽ നിന്നും അവർക്ക് പോകുമ്പോൾ പിന്നെ അവരുടെ ഓഫീസിൽ നിന്ന് ഇതിൻ്റെ ഈ നിർദ്ദേശങ്ങളൊന്നും ആരും കൊടുക്കുന്നില്ല. അതെ, അതിനുള്ള നിർദ്ദേശം കൊടുത്താൽ ആരും വായിക്കുന്നു. ടിക്കറ്റ് ഇങ്ങനെ പ്രശ്നമായാൽ നീ ഇന്ന കേസ് കൊടുക്കണം എന്നൊന്നും ഒരു കമ്പനിയിലത്തെ എച്ച്ആറും സ്റ്റാഫിനോട് പറയില്ല. അത് ചെയ്യേണ്ടത് നമ്മുടെ സാമൂഹ്യ പ്രവർത്തകർ തന്നെയാണ്, അല്ലെങ്കിൽ പ്രവാസി സംഘടനകളാണ്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രതിനിധികളാണ്, സർക്കാരിൻ്റെ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ നോർക്കയാണ് ഉള്ളത്. നോർക്ക പിന്നെ സംഘടനകൾ, ലീഡിംഗ് സംഘടനകളെല്ലാം മുൻപിൽ മുന്നോട്ട് വരണം എന്നുള്ളതാണ്. നോർക്ക ഇടപെട്ടതായിട്ട് ഞാൻ എങ്ങും വായിച്ചിട്ടില്ല. മലയാളികളാണ് ഇതിന് ഏറ്റവും വലിയ ഇരയായത്. അപ്പൊ ഇടപെടേണ്ടത് നോർക്ക ആയിരുന്നില്ലേ? എത്രമാത്രം ഇടപെട്ടു? അതാണ് ഇടപെട്ടതായിട്ട് ഞാൻ എങ്ങും വായിച്ചില്ല. നോർക്ക പോയിട്ട് ആരും ഒരു സംഘടനയും, ഇപ്പം പ്രവാസി ലീഗൽ സെല്ലിന് കേസ് കിട്ടിയെന്ന് പറയുന്നു, 7 കേസ് കിട്ടിയെന്ന് പറയുന്നു, അതുപോലെ ഇനി ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടിട്ടില്ല. മീഡിയയിലെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ വായിക്കുന്ന ഇന്നത്തെ എയർ ഇന്ത്യ വിമാനം ഇന്ന് ക്യാൻസൽഡ് ആണ്, നാളത്തതിനെ കുറിച്ച് അറിയില്ല. ആൾക്കാർക്ക് അതൊരു ജോക്കായി മാറിക്കഴിഞ്ഞു, ഒരു ജോക്കായി. ഞാനൊരു ടിക്കറ്റിന് റേറ്റ് എടുത്തപ്പോൾ, അടുത്ത മാസം പോകാൻ എടുത്തപ്പോൾ, എൻ്റെ അടുത്ത് ട്രാവൽ ഏജൻറ് പറഞ്ഞത് എയർ ഇന്ത്യ ഉണ്ട് ബട്ട് ബിവെയർ ഓഫ് ക്യാൻസലേഷൻസ്, അങ്ങനെ ഒരു ക്ലോസോട് കൂടിയാണ് ഇപ്പോൾ വരുന്നത്. എനിവേ, നമുക്ക് ഈ ചർച്ചയിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രം ലിമിറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ബാലചന്ദ്രനിൽ തന്നെ തുടങ്ങാം. കുറച്ച് മുമ്പ് മെൻഷൻ ചെയ്തു, ഈ വെക്കേഷൻ സമയം ആകുമ്പോഴത്തേക്കും പ്രൈസസ് ആർ സ്കൈ റോക്കറ്റിംഗ്. അത് അതിനെക്കുറിച്ചൊരു അഭിപ്രായം മിസ്റ്റർ ബാലചന്ദ്രൻ പറയണം ഇൻ യുവർ ഒബ്സർവേഷൻ. അത് കഴിഞ്ഞാൽ കം ബാക്ക് ടു യു, എന്തുകൊണ്ട് ഇങ്ങനെ? വാട്ട് ഈസ് യുവർ ടേക്ക് ഓൺ ദാറ്റ്? ഒരു 100 ദിനാറ് എന്ന് പറയുന്നത് 300 ദിനാറാവുന്ന ഒരു അവസ്ഥ. അത് വർഷം ഒരുപാടായില്ലേ മിസ്റ്റർ ബാലചന്ദ്രൻ ഇവിടെ, ഇനി മാറ്റം വന്നിട്ടില്ല. ഇല്ല. എന്തുകൊണ്ടായിരിക്കും ഇതിങ്ങനെ? അത് സാഹചര്യത്തെ ചൂഷണം ചെയ്യുക എന്നുള്ള ആ ഒരു വ്യവസ്ഥിതി സമൂഹത്തിൻ്റെ ഇടയിൽ നിലനിൽക്കുന്നതാണ് ഇതിൻ്റെ കാരണം. അത് സമൂഹം എങ്ങനെയാണെന്ന് പഠിക്കാതെ, അതിൽ പാവപ്പെട്ടവനും പണക്കാരനും ഉണ്ട്, അവർക്ക് പണക്കാരൻ കൊടുക്കുന്ന പോലെ പാവപ്പെട്ടവന് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ബോധം സമൂഹത്തിനില്ലാത്തതായിരിക്കും കാരണം. പിന്നെ ഇത് പരിഹരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഗവൺമെൻറ്റിലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട, ഇത്രയും വർഷമായിട്ടും ഗവൺമെന്റിന് ഒന്നും ആരും റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുണ്ടോ? ഗവൺമെന്റ് മാത്രമല്ലല്ലോ ഇപ്പം വിദേശ വിമാനങ്ങൾ ഇത് തന്നെയല്ലേ ചെയ്യുന്നത്? എയർ ഇന്ത്യ മാത്രമല്ലല്ലോ ഈ കാര്യത്തിൽ, എയർ ഇന്ത്യ മാത്രമല്ല, ഞാൻ പറയുന്നത് ഇൻ ജനറൽ ഏതാണെങ്കിലും. അപ്പൊ അത് അത് അവിടെയും ഈ ഞാൻ പറഞ്ഞ സംഘടിത ശക്തി അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾ ഇടപെട്ട് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ലീഗൽ സെല്ലെന്നൊക്കെ പറഞ്ഞ പോലെ ഉള്ള കൂട്ടായ
പ്രസ്ഥാനങ്ങൾ ഇടപെട്ടൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ട് ഇത്രയും വർഷമായിട്ട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല? ഇപ്പൊ ലീഗൽ സെല്ലിലൊക്കെ നിയമം പഠിച്ചവരാണുള്ളത്, അല്ലെങ്കിൽ അപ്പോൾ ഏറ്റവും അവബോധമുള്ളവരാണുള്ളത്, അവർക്ക് പോലും പരിഹരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട്? അപ്പൊ എന്തോ ഏതോ ഒരു അനിയന്ത്രിത ശക്തി, ആ ശക്തി ആരാണെന്ന് ആരും കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ആ വ്യവസ്ഥിതി എന്താണെന്ന് കണ്ടുപിടിക്കണം, ആ വ്യവസ്ഥിതിയെ മാറ്റണം. ബിഫോർ ഐ കം ബാക്ക് ടു യു സർ, സുരവില, ഈ പ്രൈസ് ഹൈക്ക് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്നത് ഫാമിലീസിനെയാണ് അല്ലേ? ഒരു 100 BD എന്നുള്ളത് 300 BD ആകുമ്പോഴത്തേക്ക് നാല് പേര് പോകുമ്പോൾ 1,200 dinars. We can't even think of that. Exactly. And it has been going on, as Mr. Balachandran was pointing out. We don't know why this is, which I'm sure Mr. Tilakarajan will explain to us. But can you tell us the impact of this? Like, you know, ഒരു വെക്കേഷനേക്കാളും ഒരു നൈറ്റ്മെയർ ആയി മാറുന്നില്ലേ എവറി ട്രാവൽ? മോർ ദാൻ എ നൈറ്റ്മെയർ, യാ, ഇറ്റ്സ് ഡെഫിനറ്റ്ലി എ നൈറ്റ്മെയർ. ആൻഡ് ദി അൾട്ടിമേറ്റ്ലി വാട്ട് ഹാപ്പൻസ് ഈസ് ഇത് എഫോർഡ് ചെയ്യാൻ പറ്റാത്ത മെജോറിറ്റി ഓഫ് ദ ഫാമിലി, ദേ ഡോണ്ട് ഗോ ഇൻ സ്പൈറ്റ് ഓഫ് ദ ഡിസയർ ടു ഗോ. ഇപ്പൊ യൂഷ്വലി വി ഗോ ടു മീറ്റ് ആർ ഡിയർ വൺസ്, കാരണം നമ്മൾ എല്ലാവരും വി കം ആൻഡ് സ്റ്റേ ഹിയർ ലിവിംഗ് ദം, അതൊക്കെ ഇറ്റ്സ് ദേർ ഇസ് ഓൾവേസ് ദറ്റ് ആ ഒരു സങ്കടം എല്ലാവർക്കും. And every year they're not able to afford this charge, so they plan it for every 2 or 3 years. And I know families who have not traveled for 4 or 5 years to their hometown just because they're not able to afford it. Pinna every time when you go back, pinna avade illa baaki expenses, they're not able to take it. Adu kariyumba avare entire family budget collapses. Drained, yeah. Pinna avare they just have to struggle to പിന്നെ അതൊന്ന് റീഗെയിൻ ചെയ്ത് വരണം. ദേ റിയലി ഹാവ് ടു സ്ട്രഗിൾ. അത് ഈവൻ ദോ ഇറ്റ് ഇസ് നോട്ട് ആപ്ലിക്കബിൾ ടു എവറി വൺ, എവറി അപ് ടു ഈവൻ ഹയർ മിഡിൽ ക്ലാസ് പീപ്പിളിനെ ഇത് ഡെഫിനറ്റ്ലി എഫക്ട് ചെയ്യുന്നുണ്ട്, ഡെഫിനറ്റ്ലി എഫക്ട് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതിൽ ഓൺലി വൺ പ്രൊആക്റ്റീവ് തിങ് ആസ് എ പാസഞ്ചർ, ആസ് എ എക്സ്പാട്രിയേറ്റ്, ആസ് എ ട്രാവലർ വി കെൻ ഡു ഇസ് മേ ബി വി കെൻ ബുക്ക് ആ ടിക്കറ്റ്സ് മച്ച് അഡ്വാൻസ്, സോ ദാറ്റ് ആ ഒരു തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്ട് ഇഫ് വി വെൻ ദ ബുക്കിംഗ് സ്റ്റാർട്ട്സ് വി കെൻ പ്ലാൻ, ബിക്കോസ് വെൻ വി ഓൾറെഡി നോ വെക്കേഷൻ ടൈം ആകുമ്പോൾ വി നോ വി ഹാവ് ടു ട്രാവൽ, സോ മേ ബി ദാറ്റ് ഇസ് എ ഓൺലി ഓപ്ഷൻ ആസ് എ പാസഞ്ചർ വി ഹാവ്. പക്ഷേ അത് തന്നെ വെൻ വി ബുക്ക് ഇറ്റ് വിത്ത് ഫ്ലൈറ്റ്സ് ലൈക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ്, നമ്മൾ പോയില്ലെന്ന് നമുക്ക് അറിയില്ല, സോ വി ജസ്റ്റ് ബുക്ക്. ആൻഡ് വൺ പോയിന്റ് ഹി വാസ് ടെലിംഗ് വാസ് So in case of cancellation, we get a refund. Adhine, we complete all these procedures. First of all, we should be aware that these are the steps. Maybe korcha arayunnavarku, we Google and find out what are the procedures. We mail them, we wait for the confirmations or whatever. Idonnu arayatha oru paadu perund, he was telling they and should I think be. That is a minority. ഈ 90% അല്ലെങ്കിൽ അതിൽ മേലെ മലയാളികളും ഇതൊന്നും ചെയ്യാൻ പോവില്ല, കാരണം അവരുടെ അനുഭവം അങ്ങനെയാണ്. എത്ര മെയിൽ അയച്ചിട്ട് മറുപടി വരാതെ അത് എന്തിനും മെനക്കെടുന്നു എന്നുള്ളൊരു തോന്നലുണ്ടാവില്ലേ? See, such organ ippalum unde such organizations or ingenella community networks are there to help us, adu polu ariyathu ethrayo sadharana aalkar definitely is there. So yeah, he was telling like refund kodukum nu parayna refund, with this refund actually there is nothing that we can do. There should definitely be a priority in rescheduling. Next nammade cancelled idu tickets n allengile flights n when they are rescheduling, the cancel idu aalkarku priority should be given at a similar price. Nammade kayinde next amount povande Air India Express has the responsibility to make sure that we are traveling, even though not on the same date or the same whenever is the next scheduling happening. Priority should be given to me because I am the sufferer. I have lost my money, I have lost my whatever plans time, I had, yeah, plans. Everything is it's lost, so that priority should be given to me at least, because refunding is not the option. Refunding is definitely not the option, definitely not the option, because enikku adu vechittu I cannot book a ticket for any other flight first of all. And avare rescheduling cheyunnunda enikku thonnu 3 days nulla rescheduling kodukkunnunda within 7 days rescheduling kodukkunnunda, that priority should definitely be given. Adana priority kittanengilum I have to follow certain procedures. Adanna vishal nammal aadyam parnadhu pole oru divasam munne travel cheythu varunavane idoru option alla. Exactly, nammal vaichallo sugamillada kadakkuna husbandine kaanan povanna oru stree ille, she could not make it. Definitely, so avade oru rescheduling is not a solution at all, definitely not a solution. And many like in cases of death or relative, yes, we are traveling from here, rescheduling is like, just think about the stress and the, exactly, you know, the frustration. See, the person is going through. Nammal ella agree cheyidathu pole oru airline delay varunadho cancellation, it's understandable, it's
ഇറ്റ്സ് പോസിബിൾ, അത് ഇംപോസിബിൾ എന്നല്ല. നമ്മൾ എപ്പോഴും ദേഷ്യപ്പെടും, നമുക്ക് ഫ്രസ്ട്രേഷൻ വരും, പക്ഷെ നമ്മൾ മനസ്സിലാക്കും. പക്ഷേ ഇന്ന് റോ ലൈക്ക് യു നോ 300 ഫ്ലൈറ്റ്സ് ഇൻ ദ ലാസ്റ്റ് 3 മന്ത്സ്, ദ ആർ ദ ലീസ്റ്റ് ബോദേർഡ്. അവിടെയാണ് ഈ ഒരു എയർ ഇന്ത്യയുടെ ഇഷ്യൂ, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഇഷ്യൂ ഇസ് സ്റ്റാൻഡിങ് ഔട്ട് ലൈക്ക് എ സോർ തംബ്, യു നോ. That is what I said, don't just exist for the purpose of existing. And they are treating common people like nothing, you know. Yeah. They don't care. And all our attitude varumbodana evideyo Mr. Balachandran parnadhu pole oru vedana alle nammale oru use and throw ennulla oru reethilano pravasigale kaanunnathu aarengilum kelkunnundo enikku arilla. I'll come back to Mr. Tilakarajan sir, idonnu explain cheyanam ee എയർലൈൻസ് ഇങ്ങനെ വെക്കേഷൻ സമയത്ത് വരുമ്പം എങ്ങനെയാണ് ഈ ഫ്ലൈ, അത് ഒരു അതോറിറ്റിയും ഇതിനെ കൺട്രോൾ ചെയ്യുന്നില്ല. ഞാൻ സുധീർജി പറഞ്ഞൊരു പോയിന്റ് പറയാം. നമ്മളെ യൂണിറ്റി എന്ന് പറഞ്ഞത് ഇപ്പോൾ ഈ കുറച്ച് നാളുകളായിട്ട് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ കൊറോണയ്ക്ക് ശേഷം നമ്മൾ തമ്മിൽ ഈ പാർഷ്യലി രാഷ്ട്രീയ ബേസിലാണോ മറ്റ് മതപരമായിട്ടുള്ള ബേസിലാണോ എന്തോ ബേസിലോ ഇവിടെ ബഹ്റിൽ നമ്മൾ തമ്മിൽ യൂണിറ്റി കൊറോണയ്ക്ക് ശേഷം ഉണ്ടായിട്ടില്ല. ഇല്ല, ഓക്കെ. കാരണം പറയാം, കൊറോണ സമയത്ത് ആയിരക്കണക്കിന് ടിക്കറ്റുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് വിറ്റു. ആ സമയത്ത് എനിക്ക് തോന്നുന്നു ആ മീറ്റിങ്ങിൽ മാഡം കൂടി ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് നമ്മളൊരു മീറ്റിംഗ് കൂടിയിരുന്നു. ആ മീറ്റിങ്ങിൽ നമ്മൾ റീഫണ്ടിനെ പറ്റിയിട്ട് സുധീർജിയും ഞാനും സംസാരിച്ചിരുന്നു. വളരെയധികം സ്ട്രെസ് ചെയ്ത് സംസാരിച്ചു, റീഫണ്ട് പാസഞ്ചേഴ്സിന് കൊടുക്കണം. സബ്ജക്റ്റ് മാറുന്നില്ലല്ലോ. ഇല്ല ഇല്ല, പറയൂ. കൊടുക്കണമെന്ന് നിർബന്ധമായിട്ട് സംസാരിച്ചപ്പോൾ എയർ ഇന്ത്യ ഡിസൈഡ് ചെയ്തു, വി വിൽ ഗീവ് ടു ദ ടിക്കറ്റ് ടു ദ പാസഞ്ചർ, യു ഹീ ക്യാൻ യൂസ് ഇറ്റ് വിത്തിൻ 1 ഇയർ. അത് പോസിബിൾ അല്ല. ഞാൻ ഇന്ന് ടിക്കറ്റ് എടുത്തു, ഞാൻ ഇന്ന് എനിക്ക് പോകാൻ പറ്റാണ്ട് വന്നപ്പോൾ നാളെ ഞാൻ വേറൊരു ടിക്കറ്റ് എടുത്തു പോയി, ഞാൻ ഒരു വർഷത്തിനുള്ളിൽ പോകുന്നില്ല. പിന്നെ എനിക്ക് എങ്ങനെയാണ്, എനിക്ക് ഓർമ്മയുണ്ട് ഈ ടോപ്പിക്. ഓ, നമ്മളത് അന്ന് ഒരുപാട് ചർച്ച ചെയ്തതിന് ശേഷം ഞങ്ങൾ ട്രാവൽ ഏജൻസി എന്ന നിലയ്ക്ക് ഞങ്ങൾ ഫോഴ്സ് ചെയ്തതിന് ശേഷം വീണ്ടും അത് അന്ന് ഇവർ ഫോഴ്സ് ചെയ്തതിന് ശേഷം നമ്മളെല്ലാം ഫോഴ്സ് ചെയ്തതിന് ശേഷം അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അത് പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ ഡിസ്റ്റർബൻസ് ഞങ്ങൾക്കാണ് വരുന്നത്. വി പെയ്ഡ് യു ദ മണി, യു പെയ്ഡ് യു ദ മണി. രണ്ട് മൂന്ന് കേസുകൾ ഹൂറ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ഹൂറ പോലീസ് പറയുന്നത് ഡിഡ് ഹി പേ യു മണി? യെസ്. അത്രയേ ഉള്ളൂ. അതിന് ഞങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ട് എയർ ഇന്ത്യയായിട്ട് ബന്ധപ്പെട്ടപ്പോൾ 100% കൊറോണ കാലത്ത് ഘട്ടത്തിൽ ഇഷ്യൂ ചെയ്ത ടിക്കറ്റിന് റീഫണ്ട് ഏജൻസിക്ക് റീഫണ്ട് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് അല്ലേ? അതിന്റെ സർക്കുലർ എല്ലാവർക്കും കിട്ടുകയും ചെയ്തു. ഈവൻ ഒരു ഫിൽസ് പോലും ഇല്ലാതെ എയർ ഇന്ത്യ റീഫണ്ട് ചെയ്തു, ബിക്കോസ് ഓഫ് അവർ യൂണിറ്റി പ്രഷർ. അപ്പൊ നമ്മൾ എവിടെയൊക്കെ യൂണിറ്റി ഉണ്ടോ അവിടെ നമുക്ക് വിജയിക്കാൻ സക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ ഈ സജസ്റ്റ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ ഒരു യൂണിറ്റിയോട് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ മലയാളികൾക്കും നമ്മൾ പ്രവർത്തിക്കുന്ന ഈ പര്യടനം നന്നായി വരും എന്നാണ് എൻ്റെ വിശ്വാസം. മാത്രമല്ല, ഒരു ഹെൽപ്പ് നമുക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ബ്ലെയിം ചെയ്യല്ല. എയർ ഇന്ത്യ ഒരു സ്റ്റാഫിന് ഈ 220787 220787 8 220787 8 9 എന്ന് പറഞ്ഞ നമ്പറിൽ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എൻ്റെ ബിഗ് പ്രസന്റ് ചെയ്യാൻ തരാം. ഞാൻ ഇത് അങ്ങോട്ട് ലാസ്റ്റ് കൺക്ലൂഡ് ചെയ്യാൻ പറയാനിരിക്കുകയായിരുന്നു. എയർ ഇന്ത്യയുടെ ഒരു കോൺടാക്ട് ഹോട്ട്ലൈനിൽ ഒരു ഒരു പ്രാവശ്യമെങ്കിലും കണക്ട് ചെയ്ത ഏതെങ്കിലും ഒരു പാസഞ്ചർ ഉണ്ടെങ്കിൽ 973 show will give you a gift എന്ന് പറയാനിരുന്നതാണ്. The gift is going to come from Alnomi Travels. അതുപോലെ ഒരിക്കലും കിട്ടില്ല, ഇറ്റ്സ് എ ഫാക്ട്. ഒരിക്കലും കിട്ടില്ല. ടോട്ടലി എയർ ഇന്ത്യ സ്റ്റാഫിലേക്ക് റൂഡ്. കാരണം എക്സാമ്പിൾ പറയാം, നമ്മൾ നാട്ടിൽ ചെല്ലുന്ന സമയത്ത് നമ്മളെ ആളുകൾ അവിടെ പെരുമാറുമ്പോൾ വി ഫീൽ ദാറ്റ് അവരെന്താ റൂഡായിട്ട് സംസാരിക്കുന്നു തോന്നും. അത് അവരുടെ സ്റ്റൈലാ. അപ്പൊ നമ്മൾ അതുപോലെ നാട്ടിൽ പോയിട്ട് ആകണം. അപ്പൊ നമുക്ക് ആ ടോപ്പ്. അതുപോലെയാണ് എയർ ഇന്ത്യ സ്ഥാപനങ്ങളിൽ അവിടെ ചെല്ലുന്ന സമയത്ത് ലുക്ക് അറ്റ് അദർ എയർലൈൻസ് ഓഫീസ്. ബഹ്റൈനീസ് ഒക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് പെരുമാറുക, എസ്പെഷ്യലി ഈവൻ ബഹ്റൈനി പെണ്ണുങ്ങളും എല്ലാവരും എത്ര ഡീസൻ്റ് ആയിട്ടാണ് ഓരോ ഓഫീസിൽ ചെയ്യുമ്പോൾ നമ്മളോട് ഇപ്പോൾ പെരുമാറുന്നത്. ഇപ്പോൾ എയർ ഇന്ത്യ ഓഫീസിൽ നമ്മൾക്ക് ഒരു എഫിഷ്യൻ്റ് സ്റ്റാഫ് ഇല്ല, എക്സലൻ്റ് സ്റ്റാഫ് ഉണ്ടായിരുന്നു. ഞാൻ പേര് പറയാം, ഒന്ന് ജെസി, ഒന്ന് സന്തോഷിൻ്റെ ഭാര്യ പേര് ഞാൻ മറന്നു. ഇത്രയും എഫിഷ്യൻ്റ് സ്റ്റാഫ് അവിടെ ഉള്ള സമയത്ത് ഇവരെയൊക്കെ എടുത്ത് മാറ്റി. ഈ ജെസ്സിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാസഞ്ചേഴ്സിന് വേണ്ടിയിട്ട് എന്തുമാത്രം പാടുപെട്ടുണ്ടെന്നറിയാം. അങ്ങനെയുള്ള സ്റ്റാഫ് ഒരു സ്റ്റാഫും നേരത്തെ ഓഫീസിലില്ല. അവിടെ ഉണ്ട് ആ ഒരു ഇമ്രാനുണ്ട്, പിന്നെ വിളിച്ചാൽ കിട്ടുന്നൊരു മിസ്റ്റർ മേനോനുണ്ട്. അയാൾക്ക് അത് വർക്ക് ലോഡാന്നുള്ള ആരെ വിളിച്ചാൽ കിട്ടില്ല. അതാ പറഞ്ഞത്, ഇന്ന് വരെ ഒരു നമ്പർ പോലും ഒരാൾക്ക് ഈ 3 നമ്പറിൽ വിളിച്ചാൽ എടുക്കത്തില്ല. മിസ്റ്റർ മേനൻ, ഇഫ് യു ആർ ലിസണിങ്,
There is an excuse given. Maybe you are busy. That's why you are not attending our call. But Mr. Menon always attends my call. We are not going to go to the other side. Because it's in our industry. അല്ലേ, നമുക്ക് പിടിച്ച് നിൽക്കേണ്ടതാണ്. അതുപോലെ തന്നെ എക്സാമ്പിൾ ഇപ്പോൾ ഗൾഫ് എയർ ക്യാൻസൽ ചെയ്തു. ഇപ്പോൾ സപ്പോസ് ഗൾഫ് എയർ ഓവർ ബുക്കിംഗ് ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നുണ്ട് കോണ്ടാക്ട് യുവർ ട്രാവൽ ഏജൻസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അടികൊള്ളാതിരിക്കാൻ വേണ്ടി തൽക്കാലം രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാണ്. ബട്ട് അവർ നിങ്ങൾക്ക് ഫോർ സ്റ്റാർ ഹോട്ടലിൽ പിറ്റേ ദിവസം വരെ അക്കോമഡേഷൻ തരും, പ്ലസ് 212 ദിനാർ വെച്ച് $300 കോമ്പൻസേഷൻ നിങ്ങൾക്ക് തരും. ദാറ്റ് ക്യാൻ യൂസ് ഇറ്റ് വിത്തിൻ 1 ഇയർ. മുന്നേ 300 ദിനാർ ഒരു പാസഞ്ചർക്ക് ഞാൻ ക്യാഷായിട്ട് മനാമ സെൻറ്റർ ഗൾഫ് എയർ ഓഫീസിൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. 3 പാസഞ്ചർ മടങ്ങി ഞാൻ പോയിട്ട് മനാമ സെൻറ്ററിൽ പോയിട്ട് കഴിഞ്ഞപ്പോൾ 300 ദിനാർ എനിക്ക് ക്യാഷായിട്ട് കിട്ടി. അപ്പോൾ അവരോട് നെക്സ്റ്റ് ടൈമിലും ഇതേമാതിരി ടിക്കറ്റ് തന്നാൽ മതി, പിറ്റേ ദിവസം പോയാലും കുഴപ്പമില്ല എന്ന് അത് പറഞ്ഞു. അത് എന്റെ ഇമെയിൽ ഞങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കോണ്ടാക്ട് യുവർ ഏജൻസി എന്ന് പറഞ്ഞാൽ എല്ലാ ബ്ലെയിമും ഏജൻസികളായാലും ഞങ്ങൾ സഫർ ചെയ്യണം. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇൻഡസ്ട്രിയും സംഘടിതമായി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഉണ്ട്, ചിലതെല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ ആരും ഈ ഭരണം സംബന്ധിച്ച് ഈ പറഞ്ഞ പോലെ യൂണിറ്റി കുറവാണ്. അപ്പൊ അന്ന് ആ യൂണിറ്റി ഉള്ളത് കൊണ്ടാണ് എല്ലാ റീഫണ്ടുകളും നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്. അവർ ഞങ്ങള് ഏജൻസിക്ക് ക്രെഡിറ്റ് വന്നാൽ വി ക്യാൻ പേ എസ് എ ക്യാഷ് ടു യു, കാരണം ഞങ്ങൾക്ക് ക്രെഡിറ്റ് ഞങ്ങൾ ഓൾറെഡി അക്കൗണ്ടിൽ അഡ്ജസ്റ്റഡാ. അപ്പം അങ്ങനെ കൊടുക്കാം. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു സജഷൻ നമുക്ക് വെക്കുക. പിന്നെ മറ്റൊന്ന് പ്രധാനപ്പെട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാസഞ്ചേഴ്സ് എല്ലാം ഈ മൊബൈൽ നോക്കി റേറ്റ് നോക്കിയിട്ട് ഏജൻസിയുടെ എടുത്ത് പോകുന്നത് ഒഴിവാക്കുക. കാരണം ഏജൻസി റണ്ണിങ് ഫോർ അവരുടെ ബിസിനസ്സാണ്. ഒരു 5 ദിനാർ അല്ലെങ്കിൽ ഒരു 10 ദിനാർ നമ്മൾ റിട്ടേൺ ടിക്കറ്റിലും വൺ വേ ടിക്കറ്റിലും ചാർജ് ചെയ്യുന്നത് നിങ്ങൾക്ക് അതിൽ 5 ദിനാർ കാണാൻ പറ്റും. ഇപ്പം എക്സാമ്പിൾ 100 ദിനാർ മൊബൈലിൽ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളത് 105 ദിനാർ വരും. 100 ദിനാർ വെൻ യു സീ ഇൻ ദ മൊബൈൽ അത് ലാസ്റ്റ് പോയിന്റിൽ വന്നിട്ട് 103 ദിനാർ ആവും, വിച്ച് വി ചാർജിങ് ഓൺലി 105 അല്ലേ. അപ്പൊ എത്ര ഞങ്ങൾ പ്രോഫിറ്റ് എത്രയാ? 2 ദിനാർ. അതാരും മനസ്സിലാക്കില്ല. പിന്നെ നമ്പർ 2 ഒരു പറയാനുള്ളത്, ഒരിക്കലും ഇന്ന് പറഞ്ഞു നിങ്ങൾ കേട്ടിരിക്കാം ഈ അഡ്വർടൈസ്മെന്റിന്റെ പുറകിൽ പോകാതെ 34 ദിനാർ ടിക്കറ്റിന് വേണ്ടിട്ട് അനാവശ്യമായ അഡ്വർടൈസ്മെന്റിൽ പോകാതെ സോഷ്യൽ മീഡിയ മുഴുവൻ അത് തന്നെയാണ്. കടലാസ് PDF ഇന്ന് ഇലക്ട്രോണിക് ടിക്കറ്റാണ്. ഇലക്ട്രോണിക് ടിക്കറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ലൈക്ക് എ പേപ്പർ. മറ്റേത് നമ്മൾ ബുക്ക് എന്ന് പറയുന്നത് ഓരോ ലീഫാണ്. ഇപ്പം ഒരു സെഗ്മെൻ്റ് ഉണ്ടെങ്കിൽ ബാറിൻ ടു ബോംബെ ഒരു സെഗ്മെൻറ്റ്, ബോംബെ ടു കോയമ്പത്തൂർ അടുത്ത സെഗ്മെൻറ്റ്, കോയമ്പത്തൂർ ടു ബോംബെ അടുത്ത സെഗ്മെൻറ്റ്, അങ്ങനെ 4 ഷീറ്റുകളാണ്. തെറ്റി പറിച്ചാൽ പോലും ഒരു ടിക്കറ്റ് ലോസായ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻ്റ് ചെയ്യണം. ഇന്ന് ലൈക്ക് എ പേപ്പർ, ഒറ്റ പേപ്പറാണ് ഇലക്ട്രോണിക് ടിക്കറ്റ്. അപ്പോൾ ഈ ഇലക്ട്രോണിക് ടിക്കറ്റ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. ഒരു റിസർവേഷൻ ചെയ്യുക, ജസ്റ്റ് PDF അമർത്തി ആ ടിക്കറ്റ് പുറത്തേക്ക് വന്നു. അതിൽ ടിക്കറ്റ് നമ്പർ ഉണ്ടാവില്ല. ഇന്ന് മനില ടിക്കറ്റ് 100-ൽ കൂടുതൽ മനില ടിക്കറ്റ് വിറ്റ 56-കാരൊന്നുമില്ല. അതിനു മുന്നേ കുറേ അധികം PDF ടിക്കറ്റ് ഉണ്ടാക്കി വിൽക്കുക. അപ്പോൾ ഈ പരിപാടി 50 ദിനാറിന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 45 ദിനാറിന് അവിടെ പോവുകയെങ്കിൽ പരമാവധി മലയാളികൾക്ക് ഒരു അവയർനെസ് വേണം. റിലയബിൾ സോഴ്സിൽ പോയിട്ട് മാത്രമേ ടിക്കറ്റ് എടുക്കാൻ പാടുള്ളൂ. ഇറ്റ്സ് എ വെരി ഇമ്പോർട്ടൻ്റ് പോയിന്റ് വിച്ച് യു റേസ്ഡ്. ഇന്ന് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ബ്ലോഗേഴ്സ് ഹാവ് ടേക്കൺ ഓവർ ദ മീഡിയ ഇൻഡസ്ട്രി. അപ്പോൾ ബ്ലോഗേഴ്സിനെ നോക്കിയിട്ടാണല്ലോ നമ്മൾ റെസ്റ്റോറൻറ്റ്സ് ചൂസ് ചെയ്യുന്നതും തുണി മേടിക്കാൻ പോകുന്നതും. അതുപോലെ തന്നെയാണ് ബ്ലോഗേഴ്സ് ആർ ഇൻ ദ ഫോർ ഫ്രണ്ട്. ആൻഡ് മൈ ഹംബിൾ റിക്വസ്റ്റ് ടു മൈ മീഡിയ ഫ്രണ്ട്സ് ഔട്ട് ദെയർ, ഐ റെസ്പെക്ട് ദ ബ്ലോഗേഴ്സ് ഇൻ ദ കൺട്രി, ഡു നോട്ട് പ്രൊമോട്ട് സച്ച് ടിക്കറ്റ്സ് ആൻഡ് പ്ലീസ് ഡു നോട്ട് പുൾ ദ ആവറേജ് ആൻഡ് ദ ബിലോ ആവറേജ് എക്സ്പാട്രിയേറ്റ്സ് ഇൻ ടു ദിസ് ട്രാപ്പ്. വെൽ, നമ്മൾ പറയാം, കഴിഞ്ഞ ദിവസം സതീഷ് പുലാക്കല്ലേ, പുള്ളി ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തു, ഞങ്ങളെടുത്ത് റേറ്റ് ചോദിച്ചു, ഞങ്ങൾ റേറ്റ് കോട്ട് ചെയ്തു. പുള്ളി പറഞ്ഞത് ഓൺലൈനിൽ 100 ദിനാർ ഞങ്ങൾ കൂടുതൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ഓക്കെ, 100 ദിനാർ വാങ്ങിക്കാം, കാരണം ഇത്ര സ്റ്റാഫ് ഉണ്ടല്ലോ ജോലി ചെയ്ത് പോകണ്ടേ. ടിക്കറ്റ് എടുത്തു, ബാറേം കൊച്ചിൻ ടിക്കറ്റ് എടുത്തു, ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കൊച്ചിൻ പറഞ്ഞാ. എനിവേ, ഐ തിങ്ക് ഇറ്റ് ഈസ് ജസ്റ്റ് എ ടിപ്പ് ഓഫ് ദി ഐസ്ബർഗ്. താങ്ക്സ് ടു എയർ ഇന്ത്യ എക്സ്പ്രസ്, നമ്മൾ കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഡിസ്കസ് ചെയ്തു. നമുക്ക് ഈ ഒരു ചർച്ചയുണ്ട് എല്ലാം ടച്ച് ചെയ്യാൻ പറ്റില്ല, ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇറ്റ് വാസ് എ വെരി ഹെൽത്തി ആൻഡ് എ വെരി എൻഗേജിങ് കോൺവെർസേഷൻ. കൻ ഐ ഹാവ് ദ റാപ്പിംഗ് കോമെൻറ്റ്സ് ഫ്രം ഈച്ച് വൺ ഓഫ് യു? ഐ സ്റ്റാർട്ട് വിത്ത് യു സുധീർ. നമ്മളെല്ലാം എഗ്രി ചെയ്യുന്നുണ്ട് ഒരു യുണൈറ്റഡ് എഫേർട്ട് വേണം എയർ ഇന്ത്യ എക്സ്പ്രസ് എന്നുള്ളൊരു റീസൺ എടുത്തിട്ട്. ബാക്കി നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത കുറേ കാര്യങ്ങൾ, ഹൈക്ക് ഇൻ എയർ പ്രൈസസ്, അല്ലെങ്കിൽ സെക്ടർ വൈസ് ഒരു ഡിസ്ക്രിമിനേഷൻ, കേരള സെക്ടറിൽ അല്ലെങ്കിൽ ഇന്ത്യൻ സെക്ടറിൽ കാണുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട്.
ദ വേ ദ പാസഞ്ചേഴ്സ് ആർ ട്രീറ്റഡ്. ഇപ്പോൾ ഗൾഫെയറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, 24 hours അക്കോമഡേഷൻ കൊടുക്കുന്നു. എയർ ഇന്ത്യ ഐ എം നോട്ട് ഈവൻ ഷുവർ ഒരു മീൽ പോലും കൊടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. തരും, വെയിറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്ന കേട്ടാൽ തോന്നും ലൈക്ക് യു നോ വി ഓവ് ദം മണി എന്നുള്ള രീതിയിലാണ്. സ്റ്റാഫ് പോലും ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ, ഇറ്റ് ഈസ് വെരി പെയിൻഫുൾ. We, as we conclude this discussion, hoping that things would get better and such voices unite and reach to a point where ഏതെങ്കിലും ഗവൺമെൻറ് ആരെങ്കിലും എവിടെയോ ഏതെങ്കിലും കേട്ട് പാവപ്പെട്ട പ്രവാസിയുടെ സങ്കടം മനസ്സിലാക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, കൻ ഐ ഹാവ് യുവർ റാപ്പിംഗ് കോമെൻറ്റ്സ്, ഫൈനൽ റിമാർക്സ്? സുധീർ. തീർച്ചയായും നമ്മൾ പ്രവാസി ലീഗൽ സെല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഈ കേസിന് എല്ലാ ഇതിലും കോവിഡ് സമയത്ത് പോലും ഇദ്ദേഹം പറഞ്ഞ പോലെ ഈ 100% റീഫണ്ട് കൊടുക്കാതായ സമയത്ത് നമ്മൾ നിരന്തരം ഇവരെ എല്ലാവരും ഫോളോ അപ്പ് ചെയ്ത് നിങ്ങൾ കംപ്ലയിൻറ്റ് തരണം എന്നിട്ട് പറഞ്ഞിട്ട് അതിനുശേഷം നമ്മൾ സുപ്രീം കോടതിയിൽ വീണ്ടും അപ്രോച്ച് ചെയ്യായിരുന്നു. ഇവർ 100% റീഫണ്ട് കൊടുക്കുന്നില്ല, കോടതി വിധിക്ക് എതിരായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത് മറ്റുള്ള രാജ്യങ്ങളിൽ. ഏത് രാജ്യങ്ങളിലായാലും ഇന്ത്യയുടെ ബേസ് ചെയ്ത് വെച്ചിരിക്കുന്ന അയാറ്റ റൂൾസ് പ്രകാരം, ആസ് പെർ ദ അയാറ്റ റൂൾസ് പ്രകാരം നിങ്ങൾ ക്യാൻസലേഷൻ വന്നാൽ യു ആർ ടു ഗീവ് ദം കോമ്പൻസേഷൻ. അത് റൂളാണ്. അത് ഓരോ രാജ്യത്തിൽ വരുമ്പോൾ അതിൻ്റെ പേഴ്സൻറ്റേജിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെങ്കിലും അതാണ് ഗൾഫെയർ ഫോളോ ചെയ്യുന്നത്. അവരുടെ പ്രകാരം ഇവിടെ നമ്മളൊരു ക്യാൻസലേഷൻ വന്നു കഴിഞ്ഞാൽ ഇത്ര പേഴ്സൻറ്റേജ്, ഇത്ര എമൗണ്ട് റീഫണ്ട് കൊടുത്തി അല്ലെങ്കിൽ കോമ്പൻസേഷൻ കൊടുത്തിരിക്കണം. പ്ലസ് യു ആർ ടു പ്രൊവൈഡ് ഓൾ ദിസ് തിങ്സ്. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന എയർലൈനാണ് എയർ ഇന്ത്യ. ഇന്ത്യൻ എയർലൈൻസിൽ നിങ്ങൾ ഫ്ലൈറ്റ് ക്യാൻസൽ ആകുമ്പോൾ അവർ ഹോട്ടൽ അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്തിരുന്നു, ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ബജറ്റ് എയർലൈൻസ് എന്നുള്ള സംവിധാനത്തിലേക്ക് പോകുമ്പോൾ ഏറ്റവും ചീപ്പായിട്ട് ഫ്ലൈറ്റ് തരുന്നു എന്നവർ പറയുമ്പോഴും നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന പൈസ തന്നെയാണ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഫെയറിൽ വ്യത്യാസം എന്ന് പറഞ്ഞപ്പോൾ മുമ്പ് ഒരു 300 dinar ഉണ്ടായിരുന്നു ഫ്ലൈറ്റ്, അത് കുറഞ്ഞിട്ടുണ്ട് ഒരു എമൗണ്ട്. ഇപ്പോഴത്തെ രീതിയിൽ ഒരു 56 നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുന്നുണ്ടെന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. മറ്റൊന്ന്, നമ്മളുടെ ഈ സംവിധാനങ്ങൾ, അതായത് ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇടപെടാനുള്ള ഒരു സംവിധാനം. ഇപ്പം നമ്മൾക്ക് ഇവിടെയും അതിനുള്ളൊരു സംവിധാനമുണ്ട്. നമ്മൾക്ക് ഈ പ്രോബ്ലംസ് വരികയാണെങ്കിൽ, ഫ്ലൈറ്റ് ക്യാൻസലേഷൻ വരികയാണെങ്കിൽ, നമ്മൾ വിചാരിക്കും ഇന്ത്യയിൽ മാത്രമേ ഇത് കംപ്ലയിൻ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഇവിടെയും കൺസ്യൂമർ റൈറ്റ്സ് ഉണ്ട്, തവാസിയിൽ നമുക്ക് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യാം. ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, എയർലൈൻ ഞങ്ങൾക്ക് ഇതാക്കിയിട്ട് പ്രശ്നമാക്കിയിട്ടുണ്ട്, കംപ്ലയിൻ്റ് ചെയ്തൂടെ, ചെയ്യാം, നമുക്ക് ഇവിടെയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ ഇന്ത്യയിൽ ഈ പറഞ്ഞിരിക്കുന്ന എയർ സേവ പോർട്ടൽ കൂടാതെ കൺസ്യൂമർ കോർട്ടുണ്ട്. വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇത് കൊടുക്കുന്ന കോടതി വിധികൾ വരുന്നുണ്ട്. അതിന് വലിയ പ്രോബ്ലംസ് ഉള്ള എല്ലാ സ്ഥലങ്ങളിലും കൺസ്യൂമർ കോർട്ടുകളുണ്ട്. അവിടെ ഒരു നിങ്ങളൊരു പെറ്റീഷൻ ഫയൽ ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോരാം. നിങ്ങൾ അപ്രോച്ച് ചെയ്യണം, നിങ്ങൾ പിന്നെ ഇത് കൊടുക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. They will do it necessaries. അപ്പോൾ ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ടെങ്കിലും ഐ ഡോണ്ട് തിങ്ക് ഈ ഒരു അവയർനെസ് നമ്മളെല്ലാവരിലേക്കും എത്തിക്കണം പറ്റണം. അതിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ട്രാവൽ ഏജൻസി തന്നെയാണ്. ഇപ്പം നമ്മളിപ്പോൾ ട്രാവൽ ഏജൻസിനോട് തന്നെ ടിക്കറ്റ് ചെയ്യാൻ പറയുമ്പം അവർ പറയണം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞങ്ങൾ ചെയ്തു തരാം, നിങ്ങൾ ഈ ഇതിനെതിരായിട്ട് നിങ്ങൾ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യണം. നമ്മൾ ഈ ഒരുപാട് കംപ്ലയിൻസുകൾ വരുമ്പോൾ ഡെഫിനറ്റ്ലി ദ കോർട്ട് ഹാസ് ടു ടേക്ക് സം ആക്ഷൻ. പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി സമയം കിട്ടിയിട്ട് വേണ്ടേ അവരെ ബാക്കി എന്തെങ്കിലും ചെയ്യാൻ? കേസ് കൊടുത്ത് ആദ്യം വിളിക്കുന്നത് അവരെയാണ്. ശരി, അതല്ല ഞാൻ പറഞ്ഞത്, ഈ ഇത്തരം പോർട്ടലുകളിൽ കംപ്ലയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, എയർ സർവേയിലൊക്കെ കംപ്ലയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ഈ പാസഞ്ചേഴ്സിനോട് പറയാനുള്ള ഒരു സംവിധാനം കൂടെ അവരെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇതിങ്ങനെ ഒരു പോർട്ടലുണ്ട്, നിങ്ങൾ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുക. ഇത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, പല കാര്യങ്ങൾക്കും നമുക്ക് നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡ്, എയർലൈൻസിൻ്റെ ആറ്റിറ്റ്യൂഡിനെതിരായിട്ട് പോലും നമുക്ക് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യാം. വി ഫേസ് ദിസ് മച്ച് ഓഫ് പ്രോബ്ലംസ് ദയർ. പലർക്കും കുടിവെള്ളം കൊടുത്തില്ല എന്നുള്ള പറയുന്നതുണ്ട്, അങ്ങനത്തെ പല ഇഷ്യൂസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ എയർലൈൻ ടേക്ക് ഓവർ ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ആദ്യം കരുതിയത് എയർ ഇന്ത്യ വിൽ മേക്ക് ദിസ് ഐ മീൻ ടാറ്റ ഇത് കുറച്ച് ചേഞ്ചസ് ഉണ്ടാവുമെന്ന് നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കാം. ഡെഫിനറ്റ്ലി ടാറ്റയുടെ കൺസ്യൂമർ ഫീൽഡിലുള്ള ആൾക്കാരാണ്, ഹോസ്പിറ്റാലിറ്റിയിലുള്ള ആൾക്കാരാണ്, അവർക്ക് ഇത് എങ്ങനെ കൊണ്ടുപോകണം എന്നറിയാം. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വെക്കേഷൻ വരുന്നതിനുള്ള ടിക്കറ്റ് അഡ്വാൻസ് ബുക്കിങ്ങുകൾ കഴിയുന്നതും ഒഴിവാക്കണം.
നമ്മൾ ഈ ഫ്ലൈറ്റ് ഫുള്ളാക്കി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ തോന്നിയ പോലെയാണ്. ഒരു വർഷം മുമ്പേ നിങ്ങളത് ഫില്ല് ചെയ്ത് വെക്കുകയാണ്, പിന്നെ അവർക്ക് തോന്നിയ പോലെയാണ്. നിങ്ങൾ ബുക്കിംഗ് അതിലടുപ്പിച്ച് ചെയ്യൂ, ഓട്ടോമാറ്റിക്കലി ഫെയറൊക്കെ താഴേക്ക് വരും. കാരണം ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുക്കാൻ ആളില്ലാതാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഫ്ലൈറ്റിലെ ഫെയർ അവർ റെഡ്യൂസ് ചെയ്യും. നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്, നമ്മൾ നേരത്തെ എടുത്തു വെക്കുന്നു. അത് അവർക്കൊരു പ്ലസ് പോയിന്റ് ആണ്, അവർക്ക് അറിയാം ഈ സെക്ടറൊക്കെ ഫുള്ളായിട്ട് വെക്കും. ഒരു കോമൺ മാൻ്റെ റിഫ്ലക്സ് മെക്കാനിസം ആണ്, എത്രമാത്രം സ്ട്രെസ് കുറയ്ക്കാം, എത്രയും നേരത്തെ ബുക്ക് ചെയ്ത് വെക്കാം എന്നുള്ളതേ ഉള്ളൂ. അത് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇതാണ്. അവർ അഡ്വാൻസ് ആ പീക്ക് സീസൺ ഈ ഫയർ ഒരു 300 കഴിഞ്ഞു, പീക്ക് സീസണിൽ ഫയർ ഹൈ ആണ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ഈ 300 എടുക്കാൻ ആൾക്കാരുണ്ടാവും. എടുക്ക, അത് ബുക്ക് ചെയ്യരുത്, വെയിറ്റ് ചെയ്യൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് ഈ സിസ്റ്റം ഇതെല്ലാം വ്യത്യാസം വരും. നമ്മൾ ആൾട്ടർനേറ്റ് എയർലൈൻസിൽ പോകണം, എയർ ഇന്ത്യക്ക് മാത്രം പോകാതെ ആൾട്ടർനേറ്റ് എയർലൈൻസ് പോകുമ്പോൾ എല്ലാവരും കോമ്പറ്റീഷൻ വേണം. ഒന്ന്, നമ്മൾ സെക്ടറിലേക്ക്, നമ്മളെ കാലിക്കറ്റ് സെക്ടറിലേക്ക് അല്ലെങ്കിൽ ട്രിവാൻഡ്രം സെക്ടറിലേക്ക് മറ്റുള്ള എയർലൈൻസിന് കൊടുക്കാനുള്ള വരാനുള്ളൊരു സംവിധാനം ഒരുക്കണം. അത് ഇല്ലാതെ വരുന്നതാണ് നമുക്ക് ഏറ്റവും വലിയ കോമ്പറ്റീഷൻ. ഇല്ല കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ ആ സെക്ടറിലൊക്കെ ഫെയർ കുറയും, അത് നടക്കുന്നില്ല. അതുകൊണ്ട് പി എൽ സിയുടെ ഭാഗത്തു നിന്ന് എന്ത് സഹായങ്ങളും ഈ കേസുമായിട്ട് പോകാനും എല്ലാം നമ്മൾ റെഡിയാണ്. എല്ലാവിധ ഹെൽപ്പും ഞങ്ങളെ ഭാഗത്തു നിന്ന് തയ്യാറാണ്. Thank you so much. Surabila, can I have your closing remarks, please? I'll just talk from an expatriate's point of view and passenger's point of view, okay? See, we have spoke much about rescheduling, cancellation and all those things. See, basically, it is about efficiency. Okay, so there is a lot where these airlines in general and Air India Express in particular can do to improve efficiency. It's about improving their efficiency so that such technical delays or such technical problems don't occur, because ultimately we are the sufferers. So there are, see, technology has improved a lot. We are talking about data analytics and such things, and why don't they actually implement it in, you know, in charting the flights or rescheduling. I'm talking about the technical part of it. And coming to the crews, when they go on a strike and they, because of that the rescheduling happens, that is what I told. Do something for them that they actually think that we are, you know, we are serving them and they are also being benefited. So it's not just exploiting the employees. See, what happens is exploiting the employees and the passengers. So that employee friendly approach may definitely help. And as he was also telling about, invest a bit in customer service. Definitely it has to be there. A smiling face from an Air India star, that can do wonders and magic. Exactly, trust me. Exactly, smiling face, because the especially counter. We are in such a plight, and someone at least come and say that, see, everything is going to be fine. Okay. Yeah. That is the least thing that a passenger can expect. So invest a bit in customer service will definitely bring a lot of difference in how the passengers are actually taking the stress. And it's not just about the cancellation and the customer service, okay? Because there is a lot, when we talk about Air India Express, the baggage service has to, you know, there is a lot of mishaps happens there. I think they can try a bit of self-service options also, like, you know, self-check-ins, and such options. Maybe they can cut costs there, definitely one thing, and customers, passengers can also save time. But then I would expect them to take one step at a time. Why? Because Tata's known for their ginger group of hotels. Yes. No, where customer is the, you know, you serve yourself. And it is just about adopting the strategy from there and implementing it. For them, they have everything, the state of art. But there is something different. Exactly. We know the reason as to why happening. Exactly. So it is not. It's a process of flushing out. Exactly. You know? Exactly. So it is not new for Tata. They have the system in place. So it's just about placing it here. So that is why. But unfortunately, the sufferers are innocent people. We are the sufferers. And the second point is where they can think about is about fairness and affordability. As we told, when the vacation time, the prices goes up, some regulation has to be there. In place. Because when we talk about ICAO, International Civil Aviation Organization and all, of course, they have some regulation, but their jurisdiction, because we are talking about different countries involved in it. No? So that initiative, that genuine initiative from the side of our politicians, from our
from our rule makers has to be there. So that regulation is something that I would say everyone who has that black thing on your finger, be wise. Choose your leaders right and wise. We are not every time able to be a part of that, and that is why maybe we are suffering. I don't know. And one more point where more competition, when competition increases, when more airlines come into the market, definitely ultimately customers will be benefited. And just talking about, since I'm coming from Kannur, Kannur Airport, it's more than nearly 10 years that the airport is inaugurated. It's just one airline from Bahrain to Kannur. Air India Express. And if we have to travel by any other choice, we have to choose Calicut Airport. Or Mangalore Airport is in a different state altogether. Okay, so Air India Express is the only option that is left to a large community over there. So something has definitely to be taken into account. So competition, let more players come into the market. Let government take more initiative to bring more airlines. Yes. Let us hope for Air Kerala, maybe. And the third point is communication and transparency that I already mentioned. Yes. So that has definitely be there, because that is the least thing that update whatever has to happen, go to the passengers, and this hidden charges. Don't we actually have the right to know what are these charges exactly all about, right? Why is that written in the, hidden there? Should definitely that right every customer, if we are getting maybe at least that much difference it will bring. Thank you. I'll come to Mr. Balachandran. Adimayya, ningalde ee thirumanathana prashamsikkunnu, karanam ee oru vishayathe സമൂഹത്തിന് മുന്നോട്ട് എത്തിക്കാൻ, അല്ലെങ്കിൽ ഉത്തരവാദപ്പെട്ടവരുടെ അടുത്തോട്ട് എത്തിക്കാൻ ഇതൊരു മുതൽക്കൂട്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ഒരു കാര്യത്തിൽ പ്രഥമ പരിഗണന നൽകേണ്ട ആൾക്കാർ മീഡിയ പ്രവർത്തകരാണ്. അവർക്കാണ് ഇതിലേറ്റവും കൂടുതൽ എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കേണ്ട വിഷയം, അതിൻ്റെ പ്രാധാന്യത്തോടുകൂടി എത്തിക്കാൻ കഴിയുന്നത് എപ്പോഴും മീഡിയക്കാർക്കാണ്. രണ്ടാമത് സാമൂഹ്യ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് സുചിരണ പോൽ ആൾക്കാർ നേതൃത്വം കൊടുക്കുന്ന ഈ ലീഗൽ സെല്ല്, അതിന് പ്രധാനപ്പെട്ട ഒരു പങ്കുവഹിക്കാൻ കഴിയും. പിന്നെ എംബസി എത്രത്തോളം ഈ ട്രാവൽ വിഷയത്തിൽ ഇടപെടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഞാൻ കൂടുതൽ എംബസിയായിട്ട് ഇടപെടുന്നൊരു വ്യക്തിയല്ല. അതിന് പ്രത്യേക സെല്ല് അതുപോലെ തന്നെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെടാനുള്ള ഒരു വാൽവ് എന്ന് പറയാൻ പാടെങ്കിൽ, സേഫ്റ്റി വാൽവ് ആവാം. പക്ഷെ അത് എത്രത്തോളം എംബസി അത് ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. ഈ നമ്മളുടെ എല്ലാം സമ്മർദ്ദം കൊണ്ട് ചെയ്യുന്നു എന്നല്ലാതെ അപ്പുറത്തേക്ക് അതിന് അതിൻ്റെതായ നിയമപരമായ ഒരു വശമുണ്ടോ എന്നും എനിക്കറിയില്ല. ഐ ഡൗട്ട്, കാരണം ഒരു ഡിപ്ലോമാറ്റിക് മിഷന് അങ്ങനെ ഒരു റോൾ ഉണ്ടോ. ഗവൺമെന്റിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് അങ്ങനെ ഒരു വശം കൂടി ചിന്തിക്കാൻ സ്വാധീനമുള്ളവർ ശ്രമിച്ചാൽ നന്നായിരിക്കും, ഉത്തരവാദിത്തപ്പെട്ട് ശ്രമിച്ചാൽ നന്നായിരിക്കും എന്നും വിശ്വസിക്കുന്നു. പിന്നെ ഈ നമ്മുടെ മലയാളികൾ എന്ന നിലയിൽ സംസ്ഥാനത്ത് നിന്നുള്ള ഇതിൻ്റെ ഏജൻസിയായ നോർക്ക ഈ വിഷയം നോർക്കയിലെത്തിക്കാനും തന്നെയാണ്. അപ്പോൾ അതും അവിടെയും ഈ മീഡിയകൾ തന്നെയാണ് ഈ വിഷയം എടുത്ത് കാണിച്ച് വെച്ചുകൊണ്ട് ഇത് അവരെ ശ്രദ്ധയിലെത്തിക്കണം എന്നുള്ള ഒരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. ഇത്രയാണ് പറയാനുള്ളത്. എന്തായാലും ഇതൊരു തുടക്കം മാത്രം ആയിട്ടുള്ളൂ. ഇനിയും നമ്മൾ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇതേമാതിരി കുറേ ചർച്ചകളും കാര്യങ്ങളും നടത്തുകയാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളെ മലയാളികളെയും രക്ഷിക്കുക എന്നുള്ളത് മാത്രം. പിന്നെ ഇതിനെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ എയർലൈൻസിൻ്റെ അടുത്ത് നമ്മൾ പോയിട്ട് അപ്രോച്ച് ചെയ്യണം, നിങ്ങൾ റേറ്റ് കുറയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു ചോദ്യം ചോദിച്ചാൽ നമുക്ക് അതിന് മറുപടി പറയാനില്ല. കാരണം ആരാണ് ഈ സീസൺ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഈ സീസൺ ഉണ്ടാവുന്നത്? ഓൺലി ഡിപ്പെൻഡിങ് ദ സ്കൂൾ. നേരത്തെ പറഞ്ഞ മാതിരി ഒരു കുട്ടി പോകുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ രണ്ട് പാരൻസും സിസ്റ്ററും കൂടി വരുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് മറ്റുള്ളവർക്ക് ഈ ജൂൺ 28 മുതൽ ഓഗസ്റ്റ് 31 തിരിച്ചു വരേണ്ട ഡേറ്റ് ഒഴികെ മറ്റുള്ള ഡേറ്റ് സെലക്ട് ചെയ്തുകൂടാ? ഉദാഹരണം കാലിക്കറ്റ് റേറ്റ് പറയാലോ, കാലിക്കറ്റ് റേറ്റ് 340 ദിനാറാണ് ഇന്ന് വരെ. ഇപ്പം എക്സാമ്പിൾ ഇന്ന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 10th ഓഗസ്റ്റിന് പോയിട്ട് ഒരു 15 സെപ്റ്റംബറിന് വരികയാണെങ്കിൽ ഗൾഫ് എയറിന് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ എത്ര വരും എന്നുള്ളത്? അല്ല,
125 ഞാനവിടെ എഴുതി വെച്ചു. 10th August to 15th September 125 ഡിനാർ നെറ്റ് കോസ്റ്റ്. ഓഫ് കോഴ്സ് ഞങ്ങൾ പണത്തിൽ വാങ്ങിക്കും കേട്ടോ. അല്ല എങ്കിൽ പോലും 130 ഈ സീസൺ എന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ കൂടെ തന്നെ പാരൻസ് പോകണം എന്ന് നിർബന്ധമാണ്. പക്ഷെ അവരൊരു 50 ദിനാർ കൊടുത്ത് പോകട്ടെ. 340 അല്ലെങ്കിലും ആ റേറ്റ് കൊണ്ടുവന്നിട്ട് ഒരു 280 ലെവലാക്കുകയാണെങ്കിൽ അഫോർഡബിൾ. വിച്ച് ഇസ് മറ്റെല്ലാ സമയത്തും ഈ 3 മാസം ഒഴികെ ബാക്കി എല്ലാ സമയത്തും ഏവറേജ് 125 ദിനാർ 140 ദിനാർ 150 ദിനാറിന് എയർലൈൻസ് ഓടുന്നുണ്ട്. അപ്പോൾ ആ സീസണിൽ അവർ പറയുമ്പോൾ ഏവറേജ് ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്യണമെങ്കിൽ ഓൺലി വി ആർ ബാലൻസിങ് വിത്ത് ഹൈ സീസൺ റേറ്റ്. അപ്പോൾ നമ്മൾ എയർലൈൻസിൻ്റെ അടുത്തൊരു സജഷൻ കൊടുത്താൽ നമുക്കത് വേറെ റിപ്ലൈ ഒന്നും പറയാനില്ല. അതായത് ട്രാവൽ ഏജൻസി എല്ലാം നിലക്കി ഇപ്പോൾ നമ്മളിപ്പോൾ സെർട്ടൺ എയർലൈൻസ് നമുക്ക് നിങ്ങൾക്ക് കോഓപ്പറേറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ഈ ട്രാവൽ ഏജൻസികളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഈ ഏജൻസിയിലേക്കുള്ള നിങ്ങളുടെ ബുക്കിങ്ങൾ കുറയ്ക്കുമ്പോൾ ഡെഫിനറ്റ്ലി ദേ വിൽ കം ബാക്ക് ടു യു റൈറ്റ്. തീർച്ചയായും വരൂല്ലേ? കാരണം അവർക്ക് ഇത്രയും പ്രോബ്ലംസ്, ഇത്രയും വലിയൊരു ബുക്കിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുന്ന ട്രാവൽ ഏജൻസി ഇന്ന എയർലൈൻസിൽ കൊടുക്കാൻ തയ്യാറാവുന്നില്ല എന്ന് വരുമ്പോൾ ഡെഫിനറ്റ്ലി ദേ വിൽ കം ബാക്ക് ടു യു വാട്ട് ഈസ് ദ ബിസിനസ് എന്തുകൊണ്ട് ലോ വരുന്നു എന്നുള്ളത്. അത്തരം ഒരു തീരുമാനം നിങ്ങൾക്ക് ഇപ്പോൾ എയർ ഇന്ത്യയാണ് ഇപ്പോൾ നമുക്ക് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ എയർ ഇന്ത്യ എക്സ്പ്രസിൻ്റെ കാര്യത്തിൽ എടുത്തൂടെ ഒന്ന്. മറ്റൊരു കാര്യം ഈ പറഞ്ഞിരിക്കുന്ന മാതിരി ഞങ്ങളെ ഈ അഡ്വാൻസ് ചെയ്തു വെക്കുന്ന ബുക്കിങ്ങുകൾ അതും ഒന്ന് കൺട്രോൾ ചെയ്ത് പോയാൽ ഈ പ്രശ്നങ്ങൾക്ക് കുറേയൊക്കെ വ്യത്യാസങ്ങൾ വരില്ല. ഇപ്പോൾ പൊളിറ്റിക്കലി ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന റിക്വസ്റ്റുകൾ, നമ്മൾ ഒരുപാട് റിക്വസ്റ്റുകൾ പല കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് പെട്രോൾ മുതൽ ഇതുവരെ. എന്തെങ്കിലും താന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? ഒന്നുമില്ല. കയറി കയറി പോവുക അല്ലാതല്ല, ഒന്നും താവുന്നില്ല. ഏത് ഭരണം വന്നു കഴിഞ്ഞാലും നമ്മൾ കൊടുക്കുന്ന റിക്വസ്റ്റുകൾ ഇതാക്കും. പക്ഷെ അതിന് നമ്മളെ ഭാഗത്തുനിന്ന്, എല്ലാ പ്രവാസികളുടെ ഭാഗത്തുനിന്നും ഒരു തീരുമാനം സ്വയം ഏറ്റെടുക്കാൻ തയ്യാറാവണം. ഇത്തരം ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ആദരിക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, അതാണ് നിങ്ങൾ ആദരിച്ച് കാണിക്കുന്നത്. അപ്പോൾ അത് കുറയ്ക്കാൻ പറ്റണം. സാധാരണക്കാരനാണ് നമ്മളിവിടെ ജീവിക്കുന്നത് എന്നുള്ളത് അവരിലേക്കും ബോധം എത്തിക്കാൻ പറ്റണം. ആ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, പല എം പിമാർ, ഒന്നോ രണ്ടോ എം പിമാർ പല പ്രവാസികളുടെ പ്രശ്നങ്ങളും പിന്നെ ലോകസഭയിലും രാജ്യസഭയിലും ഉന്നയിക്കുന്നുണ്ട്. എത്രത്തോളം എം പിമാരുണ്ട് പ്രവാസികളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്? എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രവാസികൾ വരുന്നുണ്ട്. അതിൽ എത്ര എം പിമാർ പ്രവാസികളുടെ പ്രശ്നം ഉന്നയിക്കുന്നുണ്ട് നമുക്ക് കാണാതെ. ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ നോക്കിയാൽ മാത്രം കാണാം പ്രവാസികളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത് വളരെ ചുരുങ്ങിയ ആളുകൾ മാത്രമാണുള്ളത്. അത് നമ്മൾ കാണുന്നത് എപ്പോഴും നല്ലതായിരിക്കും. താങ്ക് യു. എനിവേ, താങ്ക് യു വെരി മച്ച്. ഇറ്റ് വാസ് എ വെരി നൈസ് എൻഗേജ്ഡ് ഡിസ്കഷൻ ആൻഡ് ഡിബേറ്റ്. താങ്ക് യു സോ മച്ച്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചുകുട്ടിയെ കാണാനിടയായി. അപ്പോൾ ഒരു ബാഗ് പാക്ക് ചെയ്ത്, പോക്കിമോൺ ബാഗ് പാക്ക് ചെയ്ത് ആ കുട്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നാട്ടിൽ പോവാണ് മറ്റന്നാൾ എന്ന് പറഞ്ഞു. ഒരു 5 വയസ്സുകാരൻ നാട്ടിൽ പോകാനുള്ള എക്സൈറ്റ്മെൻ്റാണ്. ഞാൻ നാട്ടിൽ പോകാനുള്ള ബാഗ് പാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ് എന്ന് പറഞ്ഞു. അപ്പം ഞാനിതിൽ ഞാനത് പറയാൻ കാരണം, ദർ ഇസ് എ ഹ്യൂമൻ എലിമെൻറ്റ്. ഇപ്പം സുരഭില പറഞ്ഞതുപോലെ ഒരു സ്മൈൽ in the face of the crew or the airline assistant can make a big difference. ഇങ്ങനെയുള്ള സന്തോഷങ്ങൾ, ചെറിയ സന്തോഷങ്ങൾ, ആ കൊച്ചു 5 വയസ്സുകാരൻ്റെ സന്തോഷം, അവനിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ടാറ്റയുടെ അവിടെ സ്ട്രൈക്കാണെന്നോ അവർക്ക് ശമ്പളം കിട്ടുന്നില്ലാത്തത് കൊണ്ടാണെന്നോ, എയർഫെയർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ 125 പോകുമ്പോഴൊന്നും ആ 5 വയസ്സുകാരന് മനസ്സിലാവത്തേയില്ല. അൺഫോർച്ചുനേറ്റ്ലി ആ അങ്ങനെയുള്ള സന്തോഷങ്ങളാണ് പലപ്പോഴും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് തല്ലിക്കെടുത്തി കളയുന്നത്. രാജീവ്, ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുമ്പം ഇപ്പോഴത്തെ എയർ ഹോസ്റ്റസ് കുട്ടികളായിട്ടുള്ള പെരുമാറ്റ രീതി നോക്കിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു പാസഞ്ചറായിട്ടുള്ള പെരുമാറ്റ രീതി നോക്കിയിട്ടുണ്ടോ? മുമ്പ് ട്രാവൽ ചെയ്തിട്ടുണ്ടോ? ആ സമയത്ത് അവരൊക്കെ കുട്ടികളെ കാണുന്നതും കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊണ്ടു കൊടുക്കുന്നതും നമ്മളോടൊക്കെ ഉള്ള പെരുമാറ്റം. സുധീർ, ഞാൻ അതും കൂടെ പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാനായിരുന്നു. അതേസമയം ഈ പറഞ്ഞ ക്രൂ, വൈ ആർ ദേ ഫൈറ്റിംഗ് ഓർ വൈ ആർ ദേ ഓൺ സ്ട്രൈക്ക്, അവരുടെ ഭാഗത്ത് നോക്കുമ്പോഴും ദർ ഇസ് എ ഹ്യൂമൻ എലിമെൻറ്റ് ടു ഇറ്റ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഒരു പക്ഷേ നമുക്ക് റിയാക്റ്റ് ചെയ്യാൻ പറ്റിയെന്നിരിക്കില്ല. കാരണം അറ്റ് ദി എൻഡ് ഓഫ് ദി ഡേ വി ആർ ഓൾ ഹ്യൂമൻ ബീയിങ്സ്. ഇറ്റ്സ് അൺഫോർച്ചുനേറ്റ്, ദ സിറ്റുവേഷൻ ഇസ് അൺഫോർച്ചുനേറ്റ് ആൻഡ് ഇറ്റ് ഇസ് നോട്ട് റൈറ്റ് ടു ട്രീറ്റ് എക്സ്പാട്രിയേറ്റ്സ് ലൈക്ക് തേർഡ് വേൾഡ് സിറ്റിസൻസ്. ആൻഡ് ആസ് വി ഹേർഡ് ഫ്രം ദിസ് ലവ്ലി പാനൽ, വി ഷുഡ് യുണൈറ്റ്, വി ഷുഡ് കം അപ് വിത്ത് എ യുണൈറ്റഡ് എഫേർട്ട് ടു റേസ് ദിസ് ഇഷ്യൂ
so that it's heard at higher levels, the decision making level, and all governments out there and all people's representatives out there should give us an ear, lend us your ear and hear it from this human element, from this human angle, that we are really suffering. And as you do that, as the world here, the expatriate world, we will unite to educate and create awareness about your rights. All expatriates out there, we have our rights. Let us be together and let's put forward our complaint. Thank you so much for watching us, for hearing us. So this is Raji Unnikrishnan signing off from The Viewpoint from the 973 show.